ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ ഗീതാധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणा रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणा ललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोऽस्तुते। तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे। हरे कृष्णा हरे कृष्ण। अध्यायम 3. हरे कृष्ण। हरे कृष्णा। प्रणाम प्रणाम माता जी। हरे कृष्णा। എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്യണേ. ഹരേ കൃഷ്ണ. എല്ലാവരും മ്യൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇന്ന് അധ്യായം 3 കർമ്മയോഗം. ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ മനസ്സിലാക്കിയത്? ഇന്നലെ എന്താ പറയാ, ഗീത വിഷയ സംഗ്രഹമായിരുന്നു. അപ്പൊ അതിൽ നമ്മൾ ശരീരമല്ല, നമ്മൾ എന്താണ്, നമ്മൾ ആത്മാവാണെന്ന് മനസ്സിലാക്കി. നമ്മൾ ഈ കാണുന്ന ശരീരമല്ല, ആത്മാവാണ്. ആത്മാവിന് ആ ലക്ഷണങ്ങളൊക്കെ നമ്മൾ കണ്ടു. അതായത് ജനനമില്ല, മരണമില്ല, ആത്മാവിന് ആത്മാവ് ഉണ്ടായിട്ടില്ല, ഉണ്ടാവുന്നില്ല, ഇനി ഉണ്ടാകാൻ പോകുന്നുമില്ല, അത് പ്രാചീനനാണ്, ശാശ്വതനാണ് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ലക്ഷണങ്ങൾ മനസ്സിലാക്കി. ആത്മാവിനെ പ്രത്യേകതകൾ എന്താണ് ആത്മാവിന്റെ എന്ന് പറഞ്ഞാല്, ആത്മാവിനെ ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ ഒന്നും കഴിയില്ല. പിന്നെ ഈ അഗ്നിക്ക് ദഹിപ്പിക്കാനും കഴിയില്ല എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. പിന്നെ ഭഗവാൻ പറയുന്നുണ്ട് സ്ഥിതപ്രജ്ഞൻ ആരാണ്. സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞാല് ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് സ്ഥിതപ്രജ്ഞൻ. അത് ഭഗവാൻ പറഞ്ഞു ഇന്നലെ. അപ്പൊ ഇന്നലെ ഇതൊക്കെ പറഞ്ഞു. പിന്നെ ഭഗവാൻ 2:47 ശ്ലോകത്തിൽ എന്ത് പറയുന്നു? കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കഥാചന. അതായത് നീ കർമ്മം മാത്രം ചെയ്യുക, കർമ്മത്തിന്റെ ഫലത്തിൽ നിനക്ക് നിയന്ത്രണമില്ല. അതായത് നിനക്കൊന്നും കൺട്രോൾ ഇല്ല. കർമ്മം ചെയ്യാൻ മാത്രമേ അധികാരമുള്ളൂ, കർമ്മഫലത്തില് നിനക്ക് അധികാരമില്ല എന്നുള്ളത് ഭഗവാൻ മനസ്സിലാക്കി തന്നു. ഇപ്പൊ ഇന്ന് 3-ാമത്തെ അധ്യായത്തില് അർജുനന് സംശയം തോന്നാണ്. എന്താണ് ആ സംശയം? അർജുനൻ ഇപ്പോ സംശയത്തോടെയാണ് അർജുനന്റെ ഈ എന്താ പറയാ അധ്യായം തുടങ്ങുന്നത്. നമുക്ക് നോക്കാം അർജുനന്റെ സംശയം എന്താണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച ജ്യായസി ചേത് കർമ്മണസ്തേ മതാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അലയോ കേശവ, ഫലാകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ഈ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? അപ്പോ കൃഷ്ണൻ എന്ത് പറഞ്ഞു? നമ്മള് കർമ്മം ചെയ്യണം ഫല ആസക്തി കൂടാതെ. കർമ്മത്തിന്റെ ഫലം എന്താണോ, സന്തുഷ്ടിയാണോ, സന്താപമാണോ, ലാഭമാണോ, നഷ്ടമാണോ, ജയമാണോ, തോൽവിയാണോ, അതിന്റെ ഫലത്തെ കുറിച്ച് ചിന്തിക്കാതെ കർമ്മം ചെയ്യാൻ ഭഗവാൻ പറഞ്ഞു. പിന്നെ ഭഗവാൻ പറഞ്ഞു ഉത്തമമായ കർമ്മം എന്ന് പറഞ്ഞ എങ്ങനെ ഈ സ്ഥിതപ്രജ്ഞന്മാർ എന്താ ചെയ്യുക? അവര് കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്നു. അപ്പോ ബുദ്ധിയോഗം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ബുദ്ധിയോഗം അല്ലെങ്കിൽ ഭക്തിയോഗം എന്ന് പറയും. രണ്ടും ഒന്ന് തന്നെയാ. ബുദ്ധിയോഗം എന്ന് പറഞ്ഞാലും ഭക്തിയോഗം എന്ന് പറഞ്ഞാലും രണ്ടും ഒന്ന് തന്നെയാ. അതായത് എന്താണ്? നമ്മൾ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുക. നമ്മുടെ ആ അവബോധത്തിൽ ആരുണ്ടായിരിക്കും? കൃഷ്ണൻ ഉണ്ടായിരിക്കും. അപ്പൊ എന്തും ചെയ്യുമ്പോഴും കൃഷ്ണന് വേണ്ടി എന്നുള്ള ആ ഒരു ബോധം നമുക്ക് ഉണ്ടായിരിക്കും. അപ്പോ ഇവിടെ അർജുനൻ ചോദിക്കാണ്, അപ്പോ പറയാണ് അർജുനൻ, കർമ്മത്തെക്കാൾ, അതായത് ഫലം ആഗ്രഹിച്ച് ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എങ്കിൽ പിന്നെ എനിക്ക് അത് ചെയ്താൽ പോരെ? പിന്നെ എന്തിനാണ് ഞാൻ ഈ ക്രൂരമായ യുദ്ധത്തിന് ഭഗവാൻ എന്നെ പ്രേരിപ്പിക്കുന്നത് എന്തിനാ എന്ന് അർജുനൻ ചോദിക്കുകയാണ്. അതായത് അർജുനൻ
ഇവിടെ ഓരോ ഒഴികഴിവ് പറയാണ്, അതായത് ഓരോ കാരണങ്ങൾ കൊടുക്കുകയാണ് യുദ്ധം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്, യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ വേണ്ടിയിട്ട് ഓരോ കാരണങ്ങൾ കൊടുക്കുകയാണ് അർജുനൻ. അപ്പൊ അത് പറയണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ യുദ്ധം ചെയ്യാതെ തന്നെ ഇരുന്നൂടെ? ബുദ്ധിയാണ് ശ്രേഷ്ഠമെങ്കിൽ എനിക്ക് അത് ചെയ്താൽ പോരെ, എന്തിനാണ് ഈ യുദ്ധം ചെയ്യുന്നതെന്ന് അർജുനൻ ചോദിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എന്താ, അപ്പൊ വീണ്ടും പറയണ, അർജുനൻ ചോദിക്കുകയാണ് രണ്ടാമത്, അതായത് വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവമേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോ ഹമാപ്തുയാം എന്ന് പറഞ്ഞാല് ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങന്റെ ബുദ്ധിയെ അമ്പരിപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് എന്തെന്ന് തീർത്ത് പറഞ്ഞു തരൂ. അതായത് ഇപ്പോ ദ്വയാർത്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ രണ്ട് അർത്ഥങ്ങൾ വെച്ചിട്ടുള്ള ആ ഉപദേശങ്ങൾ, ഭഗവാന്റെ രണ്ട് അർത്ഥങ്ങൾ വെച്ചിട്ടുള്ള ഉപദേശങ്ങൾ കൊണ്ട് എനിക്കിപ്പോ ഭഗവാൻ എന്നെ അമ്പരിപ്പിക്കുകയാണ്. എനിക്ക് ഏതെങ്കിലും ഒന്ന്, അതായത് ഇപ്പൊ പറയാം തദേകം വധ എന്ന് പറഞ്ഞാല് ആ ഒന്നിനെ കുറിച്ച്, ആ ഒന്നിനെന്ന് പറഞ്ഞാല് എന്താണ് എനിക്കിപ്പോ ശ്രേയസ്കരമായത്, ആ ഒന്നിനെ കുറിച്ച് ഇപ്പൊ എനിക്ക് തീർത്ത് പറഞ്ഞു തരൂ. അതാണ്, അതായത് ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മമാണോ നല്ലത്, അതല്ലാതെ ഭഗവാനിൽ എല്ലാം സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മമാണോ നല്ലത്? അപ്പൊ ഇതിൽ ഏതാണ് ഒന്ന് ഇപ്പൊ ഞാൻ ചെയ്യേണ്ടത്, ആ ഒന്നിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തരുമെന്ന് അർജുനൻ പറയണം. അർജുനൻ ആ എന്താ പറയാ, ആ ഒന്നിനെ കുറിച്ച്, അത് എന്താണോ നല്ലത്, എനിക്ക് ശ്രേയസ്കരം, ആ ഒന്നിനെ കുറിച്ച് പറയാണ്. കാരണം ഇപ്പോ ഈ ബുദ്ധിയോഗം ഭക്തിയോഗം എന്ന് പറയുമ്പോൾ രണ്ടും ഒന്ന് തന്നെയാ. അതായത് നമ്മള് ഈ ആത്മീയ ജ്ഞാനം ആർജിക്കും. ഇവിടെ നമ്മള് കർമ്മം ചെയ്യാതിരിക്കുന്നില്ല. എല്ലാവരും തെറ്റിദ്ധരിക്കും ബുദ്ധിയോഗം ഭക്തിയോഗം. അപ്പൊ ഭക്തിയോഗം വളരെ എളുപ്പമാണ്, ആ ഭക്തിയോഗം എടുത്തു കഴിഞ്ഞാൽ നമുക്കൊന്നും പണിയെടുക്കേണ്ട, ഭഗവാനെ പ്രീതിപ്പെടുത്തല്ലേ വേണ്ടത്. അപ്പൊ അവിടെ ഒന്നും പണിയില്ല, അത് നിഷ്ക്രിയത്വം, ഇനർഷ്യ എന്ന് പറയും. അപ്പൊ അങ്ങനെയാണ് ആൾക്കാർ തെറ്റിദ്ധരിക്കുകയാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഭക്തിയോഗം അല്ലെങ്കിൽ ബുദ്ധിയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ കർമ്മം ചെയ്യുന്നുണ്ട്, പക്ഷെ നമുക്ക് ആ അവബോധത്തിൽ ആരുണ്ട്? ഭഗവാനുണ്ട്. ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. ഇവിടെ കർമ്മവും ചെയ്യുന്നുണ്ട്, അതിന് ഫലങ്ങൾ ഉണ്ടായിരിക്കാം, പക്ഷെ നമ്മൾ അത് ഭഗവാന് സമർപ്പിക്കുകയാണ്. അതാണ് ഭക്തിയോഗം അല്ലെങ്കിൽ ബുദ്ധിയോഗം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ അടുത്തത് ഇപ്പൊ അർജുനന്റെ ഈ ചോദ്യത്തിന് ഭഗവാൻ എന്താണ് പറയാൻ നമുക്ക് നോക്കാം. ന കർമ്മണാമന ആരംഭ നൈഷ്കർമ്മ്യം പുരുഷോഷ്ണുതേ നച്ച സന്യാസാനാദേവ സിദ്ധിം സമധിഗച്ഛതി. കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും തന്നെ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയും ഇല്ല. ഇപ്പൊ ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആർക്കും കർമ്മഫലത്തിൽ നിന്ന്, കാരണം എന്താന്ന് വെച്ചാല് നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിന് അതിൻ്റെതായ പ്രതിപ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കും. അത് നല്ല കർമ്മമായാൽ നല്ല ഫലങ്ങൾ വരും, ചീത്ത കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ചീത്ത പ്രവർത്തനങ്ങൾ, അതിന് പ്രതിഫലം അതിനുണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ ഈ ജന്മത്തിൽ ഇപ്പൊ നമ്മൾ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ എന്തൊക്കെ ചെയ്തോ അതിന്റെ പ്രതിഫലമായിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ജന്മം ഭഗവാൻ തന്നിട്ടുള്ളത്. അപ്പോ ഈ ജന്മത്തിൽ നമ്മൾ എന്താണോ ചെയ്യുന്നത് അതനുസരിച്ചായിരിക്കും നമുക്ക് അടുത്ത ജന്മം നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഇങ്ങനെ ചിന്തിക്കാൻ പാടില്ല. അതായത് ഇപ്പൊ ഞാൻ നല്ല കർമ്മം ചെയ്തുകൊണ്ട് കുഴപ്പമൊന്നും ഇല്ലല്ലോ, ഞാൻ ചീത്ത കർമ്മം ചെയ്താലല്ലേ ചീത്ത പ്രവൃത്തികളുടെ ഫലം എനിക്ക് കിട്ടുള്ളൂ, അപ്പൊ ഞാൻ നല്ല കർമ്മം ചെയ്താൽ കുഴപ്പമില്ല എന്ന് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. കാരണം എന്താന്ന് വെച്ചാല് ഇപ്പൊ നമ്മൾ നല്ല കർമ്മം ചെയ്യുമ്പോഴും നമുക്കതിന് പ്രതിപ്രവർത്തനങ്ങളുണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ പുണ്യം കിട്ടും. പാപം പുണ്യം എന്നുണ്ടല്ലോ. അപ്പൊ പുണ്യം സമ്പാദിക്കുമ്പോൾ നമ്മൾ എന്താണ്, അടുത്ത ജന്മം വീണ്ടും എടുക്കണം. കാരണം ആ പുണ്യഫലം നമ്മൾ അനുഭവിച്ചേ മതിയാവുള്ളൂ. അപ്പൊ ഭഗവാൻ വീണ്ടും നമുക്കൊരു ജന്മം തരും. അപ്പൊ ആ പുണ്യഫലം എല്ലാം നമുക്ക് തീർക്കാനുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് രണ്ടും പാടില്ല, പുണ്യവും പാപവും ഒന്നും പാടില്ല. അതുകൊണ്ട് ഇപ്പൊ അതെങ്ങനെ ചെയ്യണം? അതാണ് ഭക്തിയോഗം അല്ലെങ്കിൽ ബുദ്ധിയോഗം. അതെന്താണ്? അത് കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. അങ്ങനെ ചെയ്യുമ്പോ എന്താ സംഭവിക്കുക? അപ്പൊ നമുക്ക് നല്ലതും ചീത്തയുമായ യാതൊന്നും ഫലങ്ങളും നമുക്ക് നമ്മളെ ബാധിക്കുന്നില്ല. അതാണ് അതിന്റെ ഗുണം. ഭഗവാന്റെ ആ ഒരു അവബോധത്തിൽ നമ്മൾ എന്താ പറയാ, ജോലി ചെയ്യുമ്പോൾ. ഇപ്പൊ ഭഗവാനോട് എന്താ പറയുന്നത്? കർമ്മം ചെയ്യാതിരിക്കാൻ ആർക്കും തന്നെ കഴിയില്ല. കാരണം നമ്മളിപ്പോ ഉപരി ലോകങ്ങളുണ്ട്, അതിൽ ബ്രഹ്മാവിന്റെ ലോകം തൊട്ട്, ബ്രഹ്മാവ് തൊട്ട് ഒരു ഉറുമ്പ് വരെ പണിയെടുക്കാതിരിക്കാൻ പറ്റില്ല. അവിടെ എല്ലാവരും കർമ്മം ചെയ്യണം. കാരണം ഇത് കർമ്മഭൂമിയാണ്. കർമ്മഭൂമി എന്ന് പറഞ്ഞ ഇവിടെ കർമ്മം ചെയ്യാതെ ആർക്കും തന്നെ ഇരിക്കാൻ കഴിയില്ല. ഇപ്പൊ ഇവിടെ ഭഗവാൻ അതാ പറയുന്നത്, സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയും ഇല്ല. അതായത് നമ്മളിപ്പോ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഒരു സന്യാസ വസ്ത്രം അണിഞ്ഞതുകൊണ്ട് മാത്രം നമുക്ക് അവിടെ കർമ്മഫലത്തിൽ നിന്ന് നമ്മൾ വിമുക്തരാകുന്നില്ല. കാരണം എന്താന്ന് വെച്ചാല് നമ്മുടെ മനസ്സ്, നമ്മുടെ ബുദ്ധി, അതൊന്നും നമ്മൾ നിയന്ത്രിച്ചില്ലെങ്കിൽ, നമ്മൾ വെറും വേഷം അണിഞ്ഞത് കൊണ്ട് മാത്രം നമ്മുടെ കർമ്മം ഇല്ലാതാകുന്നില്ല. കാരണം ഇപ്പൊ ഞാൻ പറയാണിപ്പോ, ഞാനൊരു സന്യാസം വേഷം അണിഞ്ഞ് നമ്മൾ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാല് നമ്മുടെ മനസ്സ് ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ ഒന്നും കർമ്മം ചെയ്തില്ലെങ്കിലും എന്റെ ഇന്ദ്രിയം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതായത് ഇന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്ന് നമ്മൾ പറഞ്ഞു, ആ പഞ്ചേന്ദ്രിയങ്ങള്.
അപ്പൊ അതെന്താണ്, അത് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അത് കണ്ണ് കണ്ടുകൊണ്ടേയിരിക്കുന്നു, ചെവി കേട്ടുകൊണ്ടേയിരിക്കുന്നു, മനസ്സ് ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒരു പ്രവർത്തനം നടന്നുകൊണ്ടേയിരിക്കുകയാണ് അവിടെ. അപ്പൊ ആ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് പ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കും. അതാ പറയുന്നത്, നമ്മൾ ബാഹ്യമായിട്ട് പ്രകടനം കാണിച്ചുകൊണ്ട് ആയില്ല, പക്ഷെ നമ്മൾ ആന്തരികമായിട്ട് നമ്മുടെ ആ മനസ്സും ഇന്ദ്രിയങ്ങളും ഒക്കെ ഒരു നിയന്ത്രണത്തിൽ വന്നിരിക്കണം. ഇപ്പൊ ഭഗവാൻ പറയണം, അതായത് ഭഗവാൻ സൃഷ്ടിച്ചിട്ടുണ്ട് എന്താണ്, 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും ഭഗവാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. എന്താണ് വർണ്ണാശ്രമ സിസ്റ്റം എന്ന് നമ്മൾ പറയും. 4 വർണ്ണങ്ങൾ ഏതാണ്, ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര, 4 വർണ്ണങ്ങൾ. 4 ആശ്രമങ്ങൾ ഏതൊക്കെയാ, ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. ഏതാണ്, ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. ഇങ്ങനെയാണ് 4 വർണ്ണ 4 ആശ്രമങ്ങൾ ഉള്ളത്. അപ്പൊ ഈ 4 ആശ്രമങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്, ഓരോ ആശ്രമങ്ങളും അതിൻ്റെതായ ഉത്തരവാദിത്തങ്ങളുണ്ട്, അതിൻ്റെതായ കർമ്മങ്ങളുണ്ട്, ജോലിയുണ്ട്. ആ ഒരു ഡ്യൂട്ടീസ്, ആ ഒരു കർത്തവ്യം നമ്മൾ ചെയ്തേ മതിയാവുള്ളൂ. ഇപ്പൊ നമുക്ക് ഒരു മനുഷ്യായസ്, നമുക്ക് ഇപ്പൊ എത്രയാണ്, ഒരു 100 വർഷം എന്ന് വിചാരിക്കുക അല്ലെ. നമുക്ക് അതിൽ കൂടുതൽ ആരും പോകുന്നില്ല. അപ്പൊ ഒരു 100 വർഷം ഒരു മനുഷ്യന്റെ ആയസ് ആണെങ്കിൽ അതിനെ നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ 25 ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 25 വർഷം ബ്രഹ്മചര്യം, 25 വർഷം ഗൃഹസ്ഥാശ്രമം, 25 വർഷം വാനപ്രസ്ഥ, 25 വർഷം സന്യാസം എന്ന് വെക്കുക. പക്ഷെ ആ സ്റ്റാർട്ടിങ് എന്താണ്, അതായത് ഒരു കുഞ്ഞ് ജനിച്ച് ആ 25 വർഷം വരെ നമ്മൾ എവിടെയായിരിക്കും, ബ്രഹ്മചര്യ ആശ്രമത്തിലാണ്. അതായത് പഠിക്കുന്ന കാലം, സ്റ്റുഡന്റ് ലൈഫ് എന്ന് നമ്മൾ പറയില്ലേ, അതാണ് പഠിക്കുന്ന കാലം. അതായത് നമ്മൾ ജ്ഞാനം ആർജിക്കുകയാണ് ആ സമയത്ത്. അത് കഴിഞ്ഞ് നമ്മൾ എന്തായി, നമ്മൾ അതായത് കല്യാണം കഴിഞ്ഞു, വിവാഹ ജീവിതത്തിലേക്ക് നമ്മൾ എൻ്റർ ആകുന്നു. വിവാഹ ജീവിതത്തിൽ നമുക്ക് കുട്ടികൾ ഉണ്ടാകുന്നു, അവരെ നമ്മൾ പഠിപ്പിക്കുന്നു, വളർത്തുന്നു. ഇതൊക്കെയാണ് ഗൃഹസ്ഥാശ്രമത്തിലെ പല ഡ്യൂട്ടീസ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ തന്നെ, സ്വധർമ്മ, സനാതനധർമ്മ. സ്വധർമ്മം എന്ന് പറഞ്ഞാൽ നമുക്ക് പല റോൾസ് ഉണ്ട്. ഭാര്യയായിട്ട്, അമ്മയായിട്ട്, പെങ്ങളായിട്ട്, അല്ലെങ്കിൽ അച്ഛനായിട്ട്, ഹസ്ബൻഡായിട്ട്, ഇങ്ങനെ പല പല കർത്തവ്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ചെയ്തേ മതിയാവും. അതാണ് ഗൃഹസ്ഥാശ്രമം. അത് കഴിഞ്ഞിട്ട് എന്താണ്, വാനപ്രസ്ഥം. ഇപ്പോൾ അത് അപ്ലിക്കബിൾ അല്ല. അത് പണ്ട് കാലത്ത് വാനപ്രസ്ഥം എന്ന് പറഞ്ഞാൽ എന്താണ്, അവര് ഗൃഹസ്ഥാശ്രമത്തിലെ കർത്തവ്യങ്ങളെല്ലാം പൂർത്തീകരിച്ചതിന് ശേഷം എന്ത് ചെയ്യും, ആ ഉത്തരവാദിത്തങ്ങളെല്ലാം പൂർത്തീകരിച്ച ശേഷം അവരെന്ത് ചെയ്യും, കാട്ടിലേക്ക് പോകും. അതാണ് വാനപ്രസ്ഥം. പിന്നീട് സന്യാസാശ്രമം സ്വീകരിക്കും അവര്. പക്ഷെ അത് ഇപ്പോ പ്രാക്ടിക്കലി കലിയുഗത്തിൽ നമുക്ക് അത് അപ്ലിക്കബിൾ അല്ല. നമ്മൾ എന്ത് ചെയ്യുന്നു, വാനപ്രസ്ഥം എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കളുടെയൊക്കെ പഠിപ്പിച്ച് എല്ലാം കഴിഞ്ഞ് അവരുടെ കല്യാണം എല്ലാം കഴിപ്പിച്ച് കഴിഞ്ഞ് നമുക്കൊരു വിശ്രാമ ജീവിതം, അപ്പൊ നമ്മൾ എന്താണ്, റിട്ടയർമെന്റ് ലൈഫ് എന്ന് പറയില്ലേ, അതാണ് വാനപ്രസ്ഥം. അത് കഴിഞ്ഞ് എന്താണ്, സന്യാസം. സന്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ആ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച്, നമ്മുടെ ആ മനസ്സിനെ, ആത്മാവിനെല്ലാം നിയന്ത്രിച്ച് നമ്മൾ എന്താണ്, ആ ഭഗവാന്റെ അടുത്തേക്ക് നമുക്ക് പോകാനുള്ള ശ്രമം ചെയ്യും നമ്മൾ. പക്ഷെ ഇത് ഡയറക്റ്റ് ആയിട്ട് നമ്മൾ സന്യാസം സ്വീകരിക്കാൻ പറ്റില്ല. അതായത് ഓരോ ആശ്രമത്തിന് അതിൻ്റെതായ ഉത്തരവാദിത്തങ്ങളും ജോലികളും ഒക്കെ ഉണ്ട്. അതൊക്കെ നിർവഹിച്ചതിന് ശേഷം, പൂർത്തീകരിച്ചതിനു ശേഷം മാത്രമാണ് സന്യാസം സ്വീകരിക്കേണ്ടത്. സന്യാസം എന്ന് പറഞ്ഞ വെറും വേഷം അണിഞ്ഞതുകൊണ്ട് ഒരു സന്യാസി ആകുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളും മനസ്സും ഒക്കെ നിയന്ത്രണത്തിലായിരിക്കണം. അല്ലെങ്കിൽ അതെന്താണ്, മുന്നിൽ പ്രലോഭനങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ വീണുപോകും, നമ്മൾ തോറ്റുപോകും. അപ്പൊ പിന്നെ നമ്മൾ അവിടെ അധപതിച്ചു പോകും. അതുകൊണ്ട് അവിടെ നമ്മുടെ എല്ലാം നാശമാണ്. നമ്മൾ ബാഹ്യമായിട്ടുള്ള ഒരു പ്രകടനം മാത്രമാവുള്ളൂ. അപ്പൊ സന്യാസം എന്ന് പറഞ്ഞാൽ ചിലവരെന്താണ്, കർമ്മം, അതായത് എന്ത് കർമ്മം ചെയ്യുമ്പോൾ നമുക്ക് ഫലമുണ്ടോ ആ കർമ്മം തന്നെ ത്യജിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അത് അങ്ങനെ ചെയ്യാൻ പാടില്ല. അതായത് ഭഗവാൻ പറയുന്നത് ത്യാഗമാണ്. ത്യാഗം എങ്ങനെയാണ്, സന്യാസത്തെക്കാൾ ഉത്തമമാണ് ത്യാഗം. ത്യാഗം എന്ന് പറഞ്ഞാൽ ഭഗവാൻ എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നോ അത് നമ്മൾ ചെയ്തിരിക്കണം. കാരണം അത് ഉത്തരവാദിത്തമാണ്, അത് നമ്മുടെ നിയത കർമ്മമാണ്. പ്രിസ്ക്രൈബ്ഡ് ഡ്യൂട്ടീസ് എന്ന് പറയും. അത് നമ്മുടെ നിയത കർമ്മമാണ്, അത് നമ്മൾ ചെയ്തിരിക്കണം. പക്ഷെ അതിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. കർമ്മം ചെയ്യുമ്പോഴും ആ ബോധത്തോടെ ചെയ്യരുത്. ഏത് ബോധത്തോടെ ചെയ്യണം, കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ ഭഗവാന് സമർപ്പിച്ച് നമ്മൾ കർമ്മം ചെയ്യണം, അത്രയേ ഉള്ളൂ. അപ്പൊ സന്യാസം എന്ന് പറഞ്ഞ ഫലോദിഷ്ട കർമ്മങ്ങളെല്ലാം നമ്മൾ ഉപേക്ഷിക്കുന്നില്ല. പക്ഷെ നമ്മൾ കർമ്മം ചെയ്യുന്നുണ്ട്. അത് പക്ഷെ ആ കൃഷ്ണാവബോധത്തിൽ കർമ്മം ചെയ്യുന്നുണ്ട്. അതിന്റെ ഫലങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്നു ഇല്ല. അതൊക്കെയാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അതായത് നമ്മൾ അല്ലെങ്കിൽ എന്താ സംഭവിക്കുക, അപ്പൊ നമ്മള് ഗൃഹസ്ഥാശ്രമത്തിൽ ഇരുന്നു കൊണ്ട് എനിക്ക് ആ ഉത്തരവാദിത്വം ചെയ്യാൻ ഇഷ്ടമല്ല, അല്ലെങ്കിൽ താല്പര്യമില്ല എന്ന് വിചാരിച്ചിപ്പോ ഞാൻ സന്യാസം സ്വീകരിക്കുക എന്ന് പറയുമ്പോ എന്താണ്, അവിടെ ആ ഗൃഹസ്ഥാശ്രമത്തിൽ നിന്ന് ഒളിച്ചോട്ടം മാത്രമാണ്. കാരണം ഉത്തരവാദിത്തത്തിനെ പേടിച്ചു ഓടാണ്. അപ്പൊ അങ്ങനെ സന്യാസം സ്വീകരിക്കും. അത് തെറ്റാണ്. അപ്പൊ അതങ്ങനെ പാടില്ല. കാരണം ഓരോ ഡ്യൂട്ടികളും കർത്തവ്യങ്ങളും നമ്മൾ ചെയ്തിട്ട് വേണം അത് ചെയ്യാൻ. അതാണ് പറയുന്നത്. ഇപ്പൊ അർജുനൻ എന്താ പറയുന്നത്, എനിക്ക് എന്തിനാ ഈ ക്രൂരമായിട്ടുള്ള യുദ്ധത്തിൽ
ഭഗവാൻ പ്രേരിപ്പിക്കുന്നത്. എനിക്ക് ബുദ്ധിയോഗം ശ്രേഷ്ഠമെങ്കിൽ അത് ഞാൻ ചെയ്താൽ പോരെ, അത് ശ്രേഷ്ഠമെങ്കിൽ അത് മാത്രം ഞാൻ ചെയ്താൽ പോരെ, എന്തിനാണ് ഈ ക്രൂരമായ യുദ്ധത്തിന് എന്നെ പ്രേരിപ്പിക്കുന്നതെന്ന് അർജുനൻ പറയുന്നു. അപ്പൊ അർജുനൻ ഈ ഒളിച്ചോട്ടമാണ്. അതാണ് ഭഗവാൻ പറഞ്ഞേ, നിനക്കുള്ള ആ സൽപേരും കൂടി നഷ്ടപ്പെടും, നിനക്കത് അകീർത്തിയാണ് കൊണ്ടുവരുന്നത് എന്ന് അർജുനനോട് ഭഗവാൻ പറയാം. അപ്പൊ അതാണ് പറയുന്നത്, സന്യാസം കൊണ്ട് മാത്രം ഒരാൾക്ക് പരിപൂർണതയിൽ എത്താൻ കഴിയില്ല. അതാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ നെക്സ്റ്റ് എന്താ നോക്കാം. യജ്ഞാത്, ഇത് ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്. യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മ ബന്ധനഃ തദർത്ഥം കർമ്മ കൗന്തേയ മുക്തസംഗ സമാചര. കർമ്മം എങ്ങനെ ചെയ്യണം? കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞമെന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയേ ഉള്ളൂ. കുന്തിപുത്ര, നിന്റെ ദയവായി മ്യൂട്ട് ചെയ്യണേ എല്ലാവരും. ഹരേ കൃഷ്ണ, എല്ലാവരും മ്യൂട്ട് ചെയ്യണേ. ഹരേ കൃഷ്ണ. ഓക്കെ. അപ്പൊ പറയുന്നത്, കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്യാൻ നിനക്ക് എന്നെന്നും, അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്, നിനക്ക് എന്നെന്നും ബന്ധമുക്തനായി ഇരിക്കാൻ കഴിയും. അപ്പൊ എന്താണ് ബന്ധം എന്ന് പറഞ്ഞാല്, നമ്മളൊക്കെ ഭഗവാന്റെ അംശങ്ങളാണ്. നമ്മൾ പറഞ്ഞു ഭഗവാന്റെ അംശങ്ങളാണെങ്കിലും നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വരുമ്പോ എന്താണ്, നമ്മൾ ബന്ധിക്കപ്പെടുകയാണ്. 3 ഗുണങ്ങളുണ്ട്, അത് ഒരു അധ്യായമായിട്ട് വരുന്നുണ്ട്, അത് പിന്നെ പറയാം. അപ്പൊ ഈ 3 ഗുണങ്ങളാൽ നമ്മൾ ബന്ധിക്കപ്പെടുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഭഗവാൻ പറയുന്നത്, ബന്ധമുക്തനാകണമെങ്കിൽ നമ്മൾ ഇവിടെ ഫ്രീ ആവണം. നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, ജനന മരണത്തിന്റെ ആ ചക്രത്തിൽ നിന്ന് നമുക്കൊരു മോചനം വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ, ആ കർമ്മം എന്ന് പറയുന്നത് എന്താണ്, യജ്ഞം എന്ന പോലെയാണ്. ഓരോ കർമ്മങ്ങളും എന്താണ്, യജ്ഞത്തെ പോലെയാണ്. അപ്പൊ ആ കർമ്മം ചെയ്യുമ്പോ ആർക്ക് വേണ്ടി ചെയ്യണം യജ്ഞം? യജ്ഞദേവത. ആരാണ് യജ്ഞദേവത? വിഷ്ണു. അതാണ് ഇവിടെ പറയുന്നത്, വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ നമ്മൾ കർമ്മത്തെ അനുഷ്ഠിക്കണം. അപ്പൊ എന്താ സംഭവിക്കുക? അപ്പൊ അത് നമ്മളെ ബന്ധിപ്പിക്കുന്നില്ല. അപ്പൊ നമുക്കത് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ ചെയ്യുന്ന കർമ്മത്തെ യജ്ഞമെന്ന് കണക്കാക്കി, യജ്ഞദേവത ആരാണ്? വിഷ്ണു. അപ്പൊ ആ വിഷ്ണുവിന് വേണ്ടി സമർപ്പിക്കുകയാണ് എന്നുള്ള രീതിയിൽ ചെയ്യുമ്പോൾ അത് നമ്മളെ ബന്ധിപ്പിക്കുന്നില്ല. അതിന്റെ ഗുണങ്ങൾ നല്ലതായിക്കോട്ടെ, അത് ചീത്തയായിക്കോട്ടെ, ഒന്നും തന്നെ നമ്മളെ ബാധിക്കില്ല. അല്ലെങ്കിൽ എന്താണ്, നമ്മളിവിടെ ബന്ധിപ്പിക്കപ്പെടുന്നു. അപ്പൊ വീണ്ടും വീണ്ടും നമ്മളിവിടെ ജനിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഭഗവാന് സമർപ്പിച്ച് കർമ്മം ചെയ്യുമ്പോൾ, യജ്ഞം എന്ന രീതിയിൽ ചെയ്താൽ അത് നമ്മളെ ബന്ധിപ്പിക്കുന്നില്ല. അതാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് അർജുനനോട് ഭഗവാൻ പറഞ്ഞത്, നീ കർമ്മം ചെയ്യൂ. എങ്ങനെ ചെയ്യണം? എന്നെ ആലോചിച്ച് കർമ്മം ചെയ്താൽ മതി. നീ അത് നിനക്ക് എന്ത് ലാഭം കിട്ടും, എന്ത് നഷ്ടം കിട്ടും, ജയമാണോ തോൽവിയാണോ, അതൊന്നും നീ ചിന്തിക്കണ്ട എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ് ഇപ്പൊ നെക്സ്റ്റ് വരുന്നത്. ഇതെന്താണ്? ഇത് നമ്മുടെ പ്രസാദത്തിന്റെ എന്താ പറയാ, പ്രാധാന്യത്തെ കുറിച്ച് പറയുന്നതാണ്. പ്രസാദത്തിന്റെ പ്രാധാന്യം. യജ്ഞശിഷ്ടാശിനഃ സന്തോ മുച്യന്തെ സർവകിൽബിഷൈഃ ഭുഞ്ജത്തെ തേ ത്വഗം പാപായേ പചന്തി ആത്മകാരണാത്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാര് സർവ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. ഇപ്പൊ എന്താ ഇവിടെ ഭഗവാൻ പറയുന്നത്? വളരെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം നമുക്ക് മനസ്സിലാവണം. അതായത് നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കുമ്പോഴും, കാലത്തും വൈകിട്ടും ഉച്ചയ്ക്കും ഒക്കെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നു. എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്യണേ. ഹരേ കൃഷ്ണ, ഡിസ്റ്റർബൻസ് ആവും ക്ലാസ്. ഓക്കെ. അപ്പൊ എന്താ ഇവിടെ ഭഗവാൻ പറയുന്നത്? അതായത് നമ്മൾ എന്ത് കാലത്തായിക്കോട്ടെ, ഉച്ചയ്ക്കായിക്കോട്ടെ, നമ്മൾ രാത്രി ഭക്ഷണം ഉണ്ടാക്കുന്നു. ആ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ നമ്മൾ നമുക്ക് വേണ്ടിയിട്ട്, അതായത് നമ്മൾ മാർക്കറ്റിൽ പോകുന്നു, പച്ചക്കറികളും പിന്നെ എന്താ പറയാ, നമ്മൾ പഴങ്ങളൊക്കെ കൊണ്ടുവരുന്നു, നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ പാചകം ചെയ്യുന്നു. അപ്പൊ എന്താണ്, അത് നമ്മൾ സ്വീകരിക്കുമ്പോൾ, നമുക്ക് വേണ്ടി സ്വീകരിക്കുമ്പോൾ അത് പാപമാണ് നമ്മൾ ഭുജിക്കുന്നത് എന്ന് ഭഗവാൻ പറയാണ്. കാരണം ഇവിടെ യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന, അതായത് യജ്ഞം നമ്മൾ പറഞ്ഞു ആരാണ്? വിഷ്ണു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എന്തും ഭഗവാന് വേണ്ടി എന്ന് പറയുമ്പോൾ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി, എന്നിട്ട് ഭഗവാന് അത് സമർപ്പിച്ചു കഴിഞ്ഞ് എന്നിട്ട് അതിനെ നമ്മൾ പ്രസാദമായി സ്വീകരിക്കുമ്പോൾ എന്താണ്, ആ ഭക്ഷണം എന്തായി? പ്രസാദമായി മാറുകയാണ്. അപ്പൊ അങ്ങനെ കഴിക്കുമ്പോ എന്താണ്, അത് പാപത്തിൽ നിന്ന് മുക്തരാകുന്നു. നമ്മൾ ആരാണോ അങ്ങനെ കഴിക്കുന്നത്, അവര് പാപത്തിൽ നിന്ന് മുക്തരാകുന്നു. അപ്പൊ നമുക്ക് ചിന്തിക്കാം, എന്തുകൊണ്ടല്ലേ പാപം ഉണ്ടാവുമോ? ഭക്ഷണം കഴിക്കുമ്പോൾ അതെന്താണ് പാപം സംഭവിക്കുക അല്ലെ? ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ഈ നമ്മൾ കൊണ്ടുവരുന്ന ഭക്ഷ്യധാന്യങ്ങളൊക്കെ എവിടുന്നാ വരുന്നത്? നമ്മൾ പോയിട്ട് അതായത് കൃഷി സ്ഥലത്ത് എന്താ പറയാ, കർഷകന്മാര് അത് ഉണ്ടാക്കുന്നു. ആ ഒരു എന്താ പറയാ, ഭക്ഷ്യധാന്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. അവർ ഒരുപാട് എന്താ പറയാ, അവർ ഒരുപാട് ദുഃഖത്തിലൊക്കെ ആയിരിക്കും അല്ലെ? എത്രയോ സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്, അവർ ഒരുപാട് ലോൺ എടുത്തിട്ടുണ്ടാവും. അത് തീർക്കാൻ പറ്റാതെ ഒരുപാട് പേര് ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ആവുമ്പോ ആ ഭക്ഷ്യ സാധനം അത് അവിടുന്ന് എവിടെ എത്തും? ഹോൾസെയിൽ മാർക്കറ്റിൽ എത്തും. അവിടുന്ന് പിന്നെ റീസെയിൽ എന്താ പറയാ നമ്മുടെ റീറ്റെയിൽ മാർക്കറ്റ് സ്റ്റോറുകളിൽ എത്തും. പിന്നെ അവിടുന്ന് നമ്മൾ പോയി
സാധനങ്ങൾ വാങ്ങിച്ച് വീട്ടിൽ വരുന്നു. അപ്പോൾ ആ സമയത്തിൽ എന്താവുന്നേ, ഈ ഭക്ഷ്യധാന്യങ്ങളിലൊക്കെ ഒരുപാട് പാപം ശേഖരിക്കപ്പെടുകയാണ്. അതായത് അക്യുമുലേറ്റ് ആവും, പാപങ്ങൾ അക്യുമുലേറ്റ് ആവണം. കാരണം ഒരുപാട് കർഷകന്മാരുടെ ദുഃഖ കഥകൾ ഉണ്ടാവും അവിടെ, കണ്ണീരിന്റെ സങ്കട കഥകൾ ഉണ്ടാവും, ദുഃഖത്തിന്റെ കണ്ണീരിന്റെ ഒക്കെ കഥകൾ ഉണ്ടാവും അതിൽ. അപ്പൊ ആ പാപം മുഴുവനും ആ ഭക്ഷ്യ സാധനങ്ങളിൽ ഉണ്ടാവും. നമ്മളത് നേരെ കടയിൽ നിന്ന് കൊണ്ടുവന്ന് നമ്മളത് അടുക്കളയിൽ നമ്മൾ പാകം ചെയ്ത് നമ്മൾ തന്നെ അത് കഴിക്കുകയാണെങ്കിൽ അപ്പൊ എന്താ സംഭവിക്കുക? അവിടെ പാപമാണ് നമ്മൾ കഴിക്കുന്നത്, നമ്മൾ പാപത്തെയാണ് ഭുജിക്കുന്നത്. അപ്പൊ അതാണ് ഭഗവാൻ പറയുന്നത്. നേരെ മറിച്ച് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ കടയിൽ കൊണ്ടുവരുമ്പോ അതിൽ ഒരുപാട് പാപം ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? അടുക്കളയിൽ നമ്മൾ പാകം ചെയ്യുമ്പോൾ ആ അവബോധത്തിൽ ആരുണ്ടായിരിക്കണം? ഭഗവാൻ ഉണ്ടായിരിക്കണം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഭഗവാന് വേണ്ടിയിട്ടാ എന്ന് ഉണ്ടാക്കി അത് നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോയി കുറച്ച് വെച്ച് എന്നിട്ട് എന്താണ് ഭഗവാനോട് സ്വീകരിക്കാൻ വേണ്ടി പറയാ. എന്നിട്ട് ഭഗവാൻ അത് സ്വീകരിച്ചു കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞ് ആ ഭഗവാന് വെച്ച എന്താ പറയാ, നമ്മൾ വെച്ച ഭക്ഷ്യ സാധനം അത് കൊണ്ടുവന്ന് നമ്മുടെ അടുക്കളയിൽ നമ്മൾ ഉണ്ടാക്കിയ പാത്രത്തിലേക്ക് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ എന്തായി? അത് പ്രസാദമായി മാറി. അപ്പൊ എന്താണ്? അപ്പൊ നമ്മൾ കഴിക്കുമ്പോ എന്താണ്? ഭഗവാൻ അതിന്റെ ആ പാപമെല്ലാം ഭഗവാൻ എടുക്കുകയാണ്. അത് നമ്മൾ ഭഗവാൻ കഴിച്ചതിന്റെ ബാക്കിയാണ് നമ്മൾ കഴിക്കുന്നത്. അത് ഉച്ചിഷ്ടം എന്ന് പറയും, റെമനൻസ് എന്ന് പറയും. അപ്പൊ അത് പ്രസാദമായി. അങ്ങനെ കഴിക്കുമ്പോ എന്താണ്? ആ ഭക്ഷണം പാപമുക്തമാകുന്നു. അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭഗവാൻ എന്താ പറയുന്നത്? എന്റെ ഭക്തന്മാര്, അതായത് ഭഗവാന്റെ ഭക്തന്മാർ എപ്പോഴും എന്താ കഴിക്കുക? പ്രസാദമാണ് കഴിക്കുന്നത്. അവര് ഡയറക്റ്റ് കൊണ്ടുവന്നുണ്ടാക്കി അവര് കഴിക്കില്ല. അവരെപ്പോഴും ഭഗവാന് സമർപ്പിച്ചതേ കഴിക്കുകയുള്ളൂ. അപ്പൊ എന്താണ് അവര്? ഭഗവാൻ പറയുന്നു സർവ്വപാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. പക്ഷെ സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി പാകം ചെയ്യുന്നവര് പാപമാണ് ഭുജിക്കുന്നത്. ഇതാണ് ഇത് പറഞ്ഞു തരുന്നത്. അപ്പൊ എന്തുകൊണ്ട് നമ്മൾ പ്രസാദം വെക്കണം ഭഗവാന് എന്ന് പറഞ്ഞാല്, ഇപ്പൊ ഒരു ഉദാഹരണം, ഒരു വീട്ടിലെ ഒരു അച്ഛൻ, നമ്മൾക്ക് അറിയാം, അച്ഛൻ പുറത്തു പോയി ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോ വീട്ടിൽ വരുമ്പോ എന്ത് ചെയ്യും? അച്ഛൻ ഒരുപാട് എന്താ പറയാ കഴിക്കാനുള്ള ചോക്ലേറ്റ്സും അതും ഇതൊക്കെ കൊണ്ടുവരും. വീട്ടിൽ കൊണ്ടുവന്ന് മക്കൾക്ക് കൊടുക്കാണ്. മക്കൾക്ക് കൊടുക്കുമ്പോ മക്കൾ എന്ത് ചെയ്യുന്നു? മക്കൾ അത് എന്താ പറയാ, അച്ഛന് തന്നു, ഓക്കെ, അത് അച്ഛന്റെ കടമയാണ്, അത് അച്ഛൻ ചെയ്യും, അത്രേ ഉള്ളൂ ഒന്നും ചിന്തിച്ച് സ്വയം മക്കള് കഴിക്കുമ്പോ എന്താണ്? അച്ഛനോടൊരു ആ സ്നേഹപ്രകടനം അവിടെ ഇല്ല. പക്ഷെ നേരം മറിച്ച് ആ മക്കൾ എന്ത് ചെയ്യുന്നു? അച്ഛൻ കൊണ്ടുതന്നു, ഓക്കെ, അച്ഛന്റെ കടമയാണ്, പക്ഷെ എങ്കിലും അത് കഴിക്കുന്നതിന് മുമ്പ് എന്താണ്? അച്ഛനോട് ഒരു താങ്ക്സ് പറയാ, താങ്ക് യു അച്ഛൻ എന്ന് ഒരു നന്ദി പ്രകടനം ചെയ്ത് തിരിച്ചൊരു കഷ്ണം അച്ഛന്റെ വായിൽ വെച്ചു കൊടുക്കുമ്പോൾ അച്ഛൻ എന്തൊരു സന്തോഷം ഉണ്ടായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അച്ഛന് സന്തോഷമേ ഉള്ളൂ, അച്ഛനൊന്നും ആവശ്യം ഉണ്ടായിട്ടല്ല, പക്ഷെ അച്ഛൻ തന്നെ കൊടുത്തത്. പക്ഷെ എങ്കിലും നമ്മൾ ആ സ്നേഹപ്രകടനമാണത്. അച്ഛൻ തന്നു, പക്ഷെ അത് തിരിച്ച് അച്ഛന്റെ വായിൽ കൊടുക്കുമ്പോഴത്തെ ആ സ്നേഹപ്രകടനം അത് അച്ഛന് എന്താ പറയാ വളരെ ഇഷ്ടപ്പെടും. അതേപോലെ ഭഗവാൻ നമുക്ക് എന്താ പറയാ, സൂര്യനായിക്കോട്ടെ, ചന്ദ്രനായിക്കോട്ടെ, മഴ, കാറ്റ്, വെളിച്ചം എല്ലാം നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ എന്തെങ്കിലും ഒരു നന്ദി പറഞ്ഞിട്ടുണ്ടോ ഭഗവാനോട്? നമുക്ക് ആരെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഒരു സഹായം ചെയ്ത ആ വ്യക്തിയെ നമ്മൾ മരണം വരെ, എന്താ പറയാ, നമ്മുടെ മരണം കാലം വരെ നമ്മൾ ഓർക്കും, അല്ലെ? എന്തുമാത്രം അവരെ നമ്മളെ സഹായിച്ചു എന്നുള്ളത് ഓരോ തവണ അവരെ ഓർത്ത് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ്, നമ്മൾ ആ എന്താ നന്ദി വാക്ക് പറയും. പക്ഷെ ഭഗവാൻ നമുക്ക് എന്തെല്ലാം ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഭഗവാൻ എവിടെയെങ്കിലും ഒരു നന്ദി വാക്ക് പറയുന്നുണ്ടോ? ഇല്ല. അപ്പൊ ഇതാണ് പ്രസാദം. അതുകൊണ്ടാണ് നമ്മൾ പ്രസാദം കഴിക്കേണ്ടത്. ഭഗവാനോടുള്ള നന്ദി പ്രകടനമാണ്. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഭഗവാൻ ഒരു അവസരം തരികയാണ്. എല്ലാം തന്ന ഭഗവാന് ഒരു കുറവും ഇല്ല. ഭഗവാൻ ഒന്നിന്റെയും ആവശ്യമില്ല. ഭഗവാൻ നമ്മളിൽ നിന്ന് ഒന്നും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ നമ്മൾ ഭഗവാൻ തന്നതെല്ലാം തിരിച്ചു ഭഗവാന് ഒരു സ്നേഹപ്രകടനം, ഒരു അവസരം കിട്ടുകയാണ് നമുക്ക് ഭഗവാനോട്, നമുക്ക് ആ സ്നേഹമുള്ളത് കാണിച്ചു കൊടുക്കാൻ. അപ്പൊ അത് നമ്മൾ എന്തോ ഒരു അവസരത്തെ നമ്മൾ ഉപയോഗിക്കുകയാണ്. അപ്പൊ എന്ത് ചെയ്യും ഭഗവാൻ? നമ്മൾ എന്താ പറയുക? നമ്മള് ത്വദീയ വസ്തു ഗോവിന്ദ തുഭ്യമേവ സമർപ്പയേ, നീ തന്ന വസ്തു നിനക്ക് തന്നെ ഞാൻ തരികയാണ് ഭഗവാനെ എന്നും പറഞ്ഞു ഭഗവാന് കൊടുക്കുമ്പോ ഭഗവാൻ അത് വളരെ പ്രീതനാകുന്നു. എന്നിട്ട് ആ പ്രസാദത്തിൽ ഭഗവാൻ എന്താ തരിക നമുക്ക്? അനുഗ്രഹം. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കും ആ പ്രസാദത്തില്. അപ്പൊ നമുക്ക് ആ ഭക്തിയുടെ ഒരു പ്രതീകമാണ്. അതിപ്പോ നമ്മുടെ കുട്ടികളെ ഇഷ്ടാണെന്ന് പറഞ്ഞ് നമ്മൾ കുട്ടികൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലെങ്കിൽ ആ ഇഷ്ടം എവിടെയാണ് പ്രകടിപ്പിക്കുന്നത്? അതാണ് പറയുന്നത്. ഇപ്പൊ നമുക്ക് ഭഗവാനെ ഇഷ്ടമാണ്, എനിക്ക് കൃഷ്ണനെ ഒരുപാട് ഇഷ്ടമാണ്, എനിക്ക് ഭഗവാനെ ഇഷ്ടമാണ് എന്നൊക്കെ നമ്മൾ വായ കൊണ്ട് പറയും. പക്ഷേ അത് നമ്മുടെ കാര്യങ്ങളിലൂടെ കാണണ്ടേ, നമ്മുടെ ആക്ഷൻസ്. അതാ പറയാ, ആക്ഷൻ സ്പീക്സ് ലൗഡർ ദാൻ അവർ വേർഡ്സ് എന്ന് പറയില്ലേ. നമ്മുടെ ശബ്ദമല്ല, നമ്മുടെ കാര്യങ്ങളാണ് കാണിക്കുക. ഭഗവാനോടുള്ള ഇഷ്ടം എന്താണ്? നമ്മൾ പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുക്കണം. അതിനൊരു അവസരമാണ് ഭഗവാന് നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണം ഭഗവാന് തന്നെ സ്വയം കൊടുക്കുന്നത്. അതാണ് ഇത് പറയുന്നത്. അപ്പൊ പ്രസാദത്തിന്റെ ആ ഒരു ഇതിനെ കുറിച്ച് പറയണം. ഇതാണ് ഇപ്പൊ ഇത് നമ്മുടെ ഇസ്കോണിൽ ഇങ്ങനെയാണ്.
ആ പ്രസാദം എങ്ങനെയാ കൊടുക്കുക? നമ്മൾ എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും അതിലെല്ലാം കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ഇങ്ങനെ ഓരോ പാത്രത്തിൽ ഇങ്ങനെ ഇട്ട് അവസാനം ഭഗവാന് ഇഷ്ടം ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാൻ ഏറ്റവും പ്രിയങ്കരി എന്ന് പറഞ്ഞാല് തുളസി ദേവിയാണ്. തുളസി ദേവിയെ ഒരുപാട് ഇഷ്ടമാണ് കൃഷ്ണ ഭഗവാന്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? എല്ലാ ഭക്ഷ്യസാധനം നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കിയോ അതിലൊക്കെ എന്ത് ചെയ്യും? ഓരോ തുളസി ഇല ഇട്ട് നമ്മൾ ഭഗവാന് വെക്കും. നമുക്കൊന്നും മന്ത്രം അറിയില്ലെങ്കിലും ഹരേ കൃഷ്ണ മന്ത്രം മൂന്ന് പ്രാവശ്യമെങ്കിലും ഉച്ചരിച്ചുകൊണ്ട് ഭഗവാന്റെ മുന്നിൽ വെക്കുക. കുറച്ച് സമയം ഭഗവാന് കൊടുക്കുക. ഭഗവാൻ അത് സ്വീകരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ആ ഭഗവാന് വെച്ച ആ നിവേദ്യം എടുത്തു വരിക. എന്നിട്ട് അടുക്കളയിൽ കൊണ്ടുപോയിട്ട് നമ്മൾ ഉണ്ടാക്കിയ ആ പാത്രത്തിലേക്ക് ഇതെല്ലാം കൊണ്ടുപോയി നമ്മൾ മിക്സ് ചെയ്യുന്നു. മിക്സ് ചെയ്യുമ്പോൾ എന്തായി? മൊത്തത്തിൽ അതെല്ലാം പ്രസാദമായി മാറുകയാണ്. അപ്പൊ എന്നിട്ട് നമ്മൾ അത് കഴിക്കുമ്പോൾ എന്താണ്? നമ്മൾ ഭഗവാന്റെ ആ ഉച്ചിഷ്ടം, അതായത് ഭഗവാൻ കഴിച്ച ബാക്കിയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കും, നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കും. അങ്ങനെയാണ് നമ്മൾ കഴിക്കുന്ന പ്രസാദം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഭക്ഷണം ശരീരത്തിനെ പോഷിപ്പിക്കാൻ മാത്രമല്ല, നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാനും ആത്മാവിനെ ശുദ്ധീകരിക്കാനും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും ഒക്കെ അത് സഹായിക്കും. അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ പ്രസാദം കഴിക്കണം എന്ന് പറയുന്നത്. അതൊരു ചാൻസ് ആണ്, ഭഗവാൻ നമുക്ക് തരുന്ന ഒരു അവസരമാണ്. അത് നമ്മൾ പാഴാക്കി കളയാൻ പാടില്ല. കാരണം ഭഗവാന് നന്ദി പ്രകടനം കാണിക്കാനുള്ള ഒരു അവസരമാണ്. ഇതാണ് നമ്മൾ ഇങ്ങനെയാണ് പ്രസാദം കഴിക്കേണ്ടത്. ഇപ്പൊ ഇത് എങ്ങനെയാണ് ഈ സൈക്കിൾ പറയാണ്. എങ്ങനെയാണ് ഇപ്പൊ ഭക്ഷ്യധാന്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്? നമുക്കിപ്പോ കാണുന്ന ഭക്ഷ്യധാന്യങ്ങളൊക്കെ എങ്ങനെയാണ് കിട്ടുന്നത്? അത് ഭഗവാൻ പറയണേ. അന്നാദ് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞാത് കർമ്മ സമുദ്ഭവ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാകട്ടെ മഴ മൂലം ഉണ്ടാകുന്നു. മഴ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങൾ വിധി പ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും. അപ്പൊ ഇവിടെ ഭഗവാൻ ഒരു സൈക്കിൾ പറഞ്ഞു തരാണ്. എങ്ങനെയാന്ന് വെച്ചാല് ഇപ്പൊ വിധി പ്രകാരമുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോ എന്താണ്? യജ്ഞം. അതിപ്പോ നമ്മൾ ഈ ചിത്രത്തിലൂടെ കാണിച്ചു തരാം. ഇവിടെ ഈ ചിത്രം നോക്കാം. ഇവിടെ എന്താണ്? ശ്രീകൃഷ്ണ ഭഗവാൻ. ശ്രീകൃഷ്ണ ഭഗവാൻ ആ ജ്ഞാനം ആർക്ക് കൊടുത്തു? വേദങ്ങളുടെ ജ്ഞാനം ആർക്കാണ് കൊടുത്തത്? ഭഗവാൻ വേദങ്ങളുടെ ജ്ഞാനം ബ്രഹ്മാവിന് കൊടുത്തു. ആ ബ്രഹ്മാവ് എന്താണ്? ആ വേദങ്ങളുടെ കൃഷ്ണ ഭഗവാൻ തന്നെ സ്വയം വ്യാസദേവനായി വന്ന് വേദങ്ങളെ രചിച്ചതാണ്. ഭഗവാൻ സ്വയം വ്യാസദേവന്റെ രൂപത്തിൽ വന്ന് വേദങ്ങളെ നമുക്ക് തന്നു. അപ്പൊ ആ വേദങ്ങളിൽ എന്താണുള്ളത്? നമുക്ക് നിയത കർമ്മങ്ങൾ, എങ്ങനെയാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യേണ്ടത്, എന്ത് ചെയ്താൽ എന്ത് കിട്ടും. നമുക്കറിയാം വേദങ്ങളില് ജ്ഞാനകാന്ഡ ഉണ്ട്, ഉപാസനകാന്ഡ, ഇങ്ങനെ കർമ്മകാന്ഡ എല്ലാം ഉണ്ട്. അപ്പൊ എന്ത് ചെയ്താൽ എന്ത് കിട്ടും എന്നുള്ളതൊക്കെ വേദങ്ങളില് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ വേദങ്ങൾ അനുസരിച്ച് നമ്മൾ നമ്മുടെ കർത്തവ്യങ്ങൾ ചെയ്യുമ്പോൾ, നമ്മുടെ നിയത കർമ്മങ്ങൾ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? ദേവന്മാർ പ്രീതിപ്പെടുന്നു. ദേവന്മാർ ആരാണ്? ഭഗവാന്റെ റെപ്രസെന്റേറ്റീവ്സ്, അതായത് പ്രതിനിധികളാണ് എല്ലാവരും. ഭഗവാന്റെ ഓരോ ശരീരത്തിലെ ഭാഗങ്ങളാണ് ഈ ദേവന്മാരൊക്കെ. അപ്പൊ ഈ ദേവന്മാർക്കൊക്കെ ഭഗവാൻ ഓരോ ജോലി കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോ ജോലി. സൂര്യനാകട്ടെ, ചന്ദ്രനാകട്ടെ, വരുണനാകട്ടെ, പിന്നെ അഗ്നി ആവട്ടെ, വായു ഇങ്ങനെയുള്ള ഓരോ ഇന്ദ്രനാകട്ടെ, ഇവെല്ലാവർക്കും ഓരോ ജോലികളുണ്ട്. അപ്പൊ ഇവരൊക്കെ ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിൽ ഇരിക്കുകയാണ്. ഭഗവാന്റെ റെപ്രസെന്റേറ്റീവ്സ് ആണ് ഇവരൊക്കെ. അപ്പൊ ഇവരൊക്കെ എന്താണ്? നമ്മളിപ്പോ ഓരോ കർത്തവ്യങ്ങൾ ചെയ്യുമ്പോൾ, ആ ശാസ്ത്രങ്ങൾ പറഞ്ഞ രീതിയിൽ നമ്മൾ കർത്തവ്യങ്ങൾ ചെയ്യുമ്പോൾ ആ ദേവന്മാര് തൃപ്തരാകുന്നു. ആ ദേവന്മാര് തൃപ്തരാകുമ്പോൾ എന്താ ചെയ്യുന്നവര്? അവര് നമുക്ക് സമയാസമയത്ത് മഴ തരുന്നു. ആ മഴ തരുമ്പോ എന്താ സംഭവിക്കുക? നമുക്ക് ഭക്ഷ്യധാന്യങ്ങൾ നമുക്ക് കിട്ടുന്നു. ആ ഭക്ഷ്യധാന്യങ്ങൾ കിട്ടുമ്പോൾ സകല ജീവജാലങ്ങളും എന്താണ്? അതിൽ നിന്ന് ജീവിക്കുകയാണ് അല്ലെ? ആ ഭക്ഷ്യധാന്യങ്ങൾ വേണം. എന്നാലേ നമ്മൾ പറഞ്ഞ ഈ 84 ലക്ഷം ജീവജാലങ്ങൾക്കും ഭക്ഷ്യധാന്യങ്ങൾ വേണം. അതൊക്കെ എങ്ങനെ കിട്ടുക? ഇത് സൈക്കിൾ പറഞ്ഞു തരാണ്. എന്നിട്ട് നമുക്ക് കിട്ടുന്ന ഭക്ഷ്യധാന്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ സ്വയം നമുക്ക് വേണ്ടി ഉപയോഗിച്ചാൽ നമ്മളെല്ലാം കള്ളന്മാരാണ്. അതാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു? അതിനെ നമ്മൾ സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് നമ്മൾ അത് ആഹാരം ഉണ്ടാക്കി അത് ഭഗവാന് തന്നെ സമർപ്പിക്കുമ്പോ എന്താണ്? അപ്പോഴാണ് ആ സൈക്കിൾ പൂർത്തിയാകുന്നത്. അതായത് ആ സൈക്കിൾ കംപ്ലീറ്റ് ആവണമെങ്കിൽ നമ്മൾ അത് പ്രസാദമാക്കി വെച്ചാൽ സ്വീകരിക്കണം, എങ്കിൽ അത് കംപ്ലീറ്റ് ആവുന്നുള്ളൂ. അപ്പൊ ഇത് സൈക്കിളാണ്. ശാസ്ത്രങ്ങളിൽ പറയുന്ന വിധികൾ നമ്മൾ അനുസരിച്ച് നമ്മൾ ദേവന്മാരെ തൃപ്തിപ്പെടുത്തുന്നു. ദേവന്മാര് മഴ തരുന്നു സമയാസമയത്തിന്. മഴയിൽ നിന്ന് നമുക്ക് ഭക്ഷ്യധാന്യങ്ങൾ കിട്ടുന്നു. അതിൽ നിന്ന് നമ്മുടെ ജീവൻ നിലനിർത്തി പോകുന്നു നമ്മൾ. ഇതൊക്കെ ഒരു സൈക്കിൾ പറയാണ് ഭഗവാൻ. അതുകൊണ്ടാണ് നമ്മൾ ഭഗവാനെ ഓർക്കണം. എന്ത് കഴിക്കുമ്പോഴും എന്ത് നമ്മൾ പാകം ചെയ്യുമ്പോഴും ഭഗവാന് സമർപ്പിച്ചിട്ട് നമ്മൾ കഴിക്കണം എന്നുള്ള ആ പ്രാധാന്യത്തെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു തരാണ് ഇവിടെ. അപ്പൊ നമുക്കറിയാം എന്തുകൊണ്ട് ദേവന്മാരെന്ന് പറഞ്ഞാല്
നമ്മൾ ദേവന്മാരെ പ്രീതിപ്പെടുത്തുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ അവരൊരു ഡിപ്പാർട്ട്മെന്റ് ആണ്, ഭഗവാന്റെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ദേവന്മാര്. കാരണം ഇപ്പൊ നമുക്കറിയാം ഒരു പ്രൈം മിനിസ്റ്റർ ഉണ്ടെങ്കിൽ പ്രൈം മിനിസ്റ്ററിന്റെ അണ്ടറിൽ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് ഉണ്ടാവും. അപ്പൊ അവരെല്ലാവർക്കും ഓരോ ജോലികൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും ആർക്ക് ഉത്തരവാദിത്തം എന്ന് വെച്ചാൽ അവരെല്ലാവരും റിപ്പോർട്ട് ആർക്കാ കൊടുക്കുക, പ്രൈം മിനിസ്റ്ററിന് കൊടുക്കുന്നുണ്ടാവും. അപ്പൊ ആ കൺട്രോളിലാണ്, പ്രൈം മിനിസ്റ്ററിന്റെ കൺട്രോളിലാണ് അവരൊക്കെ വർക്ക് ചെയ്യുന്നത് സബ് സ്റ്റാഫ് ആയിട്ട്. പക്ഷെ അതേപോലെ തന്നെ ഭഗവാന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ് ആര്, ഈ ദേവന്മാരൊക്കെ. അതാണ് ഇവിടെ പറഞ്ഞ് ഭഗവാൻ മനസ്സിലാക്കി തരുന്നത്. ഇത് 4 യുഗങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ. ഏതാണ് 4 യുഗങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, പിന്നെന്താണ് കലിയുഗം. ഇപ്പൊ നമ്മുടെ ഏതാണ് കലിയുഗം. അപ്പൊ സത്യയുഗത്തിൽ എന്താണ്, ഓരോ യുഗത്തിന് അതിൻ്റെതായ ഓരോ ധർമ്മം പറഞ്ഞിട്ടുണ്ട്. ഇന്നത് ചെയ്യണം എന്ന് ആ യുഗത്തില് ശാസ്ത്രങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ സത്യയുഗത്തിലെ ധർമ്മം എന്താണ്, ധ്യാനം. അവിടെ എന്താണ്, ധ്യാനം ചെയ്യണം. ഇപ്പൊ നമ്മൾ ഈ ചിത്രത്തിൽ കാണാം, ഈ ചിത്രത്തിൽ എന്താ ചെയ്യുന്നത്, ആ യോഗി യോഗി ധ്യാനം ചെയ്യുന്നു. ആ ധ്യാനം ചെയ്യുമ്പോൾ ഉള്ളിൽ ആരാ കാണുന്നത്, ഹൃദയത്തിൽ ആരാണ് വസിക്കുന്നത്, ഭഗവാൻ. എങ്ങനെയാണ്, പരമാത്മാ ഭാവത്തിൽ. അതായത് ചതുർഭുജാധാരിയായിട്ട് 4 കൈകളുണ്ട് അല്ലെ, ശംഖ്, ചക്ര, ഗദ, പദ്മം. ഇത് പിടിച്ച ആ 4 കൈകളോട് കൂടിയ ഭഗവാനാണ് പരമാത്മാ രൂപത്തിൽ എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്നു. അപ്പൊ ആ ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാവിനെ ധ്യാനം ചെയ്യുന്നതാണ് യോഗികൾ ചെയ്യുന്ന കാര്യം. പിന്നെ അത് കഴിഞ്ഞ് ത്രേതായുഗം വന്നു. ത്രേതായുഗത്തിൽ എന്താണ്, ധ്യാനമല്ല പറഞ്ഞിട്ടുള്ളത്, അവിടെ യജ്ഞമാണ്. അപ്പൊ അവിടെ നല്ല നല്ല രീതിയിലുള്ള യജ്ഞങ്ങൾ അനുഷ്ഠിക്കണം, എങ്കിലേ യജ്ഞദേവതയായ ഭഗവാൻ കൃഷ്ണൻ പ്ലീസ് ആവുള്ളൂ, അത് തൃപ്തപ്പെടുന്നുള്ളൂ. പിന്നെ നെക്സ്റ്റ് ദ്വാപരയുഗം വന്നു. അപ്പൊ ദ്വാപരയുഗത്തിലെ എന്താണ് ധർമ്മം, ആ യുഗത്തിലെ ധർമ്മം വിഗ്രഹ ആരാധന, വിഗ്രഹ ആരാധനയായി മാറി. പിന്നെ നെക്സ്റ്റ് കലിയുഗം വന്നു. ഇപ്പൊ കലിയുഗത്തിൽ എന്താണ് ധർമ്മം, കലിയുഗത്തിലെ ഹരിനാമ സങ്കീർത്തനം. എന്താണ് ഹരിനാമ സങ്കീർത്തനം, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതാണ് നാമ സങ്കീർത്തനം. കലിയുഗത്തിൽ ചെയ്യേണ്ട ഏറ്റവും വലിയ ധർമ്മം ഇതാണ്. അപ്പൊ ഓരോ യുഗത്തിന് എന്തുകൊണ്ടാണ് ഈ ധർമ്മങ്ങൾ വ്യത്യാസപ്പെടുന്നതെങ്കിൽ എന്ന് വെച്ചാല് ഞാൻ പറഞ്ഞുതരാം. അതായത് ഓരോ യുഗത്തിലെ ആയസ് വ്യത്യാസമുണ്ട്. ഇപ്പൊ സത്യയുഗത്തിലെ അവര് എത്ര കാലം ജീവിച്ചിരുന്നു എങ്കിൽ അവർ 1,00,000 വർഷമാണ്. സത്യയുഗത്തിൽ എത്രയാണ്, 1,00,000 വർഷമാണ് അവര് ജീവിച്ചിരുന്നത്. നെക്സ്റ്റ് വന്ന് ഏതാണ്, ത്രേതായുഗം വരുമ്പോഴത്തേക്കും ആയസ് എത്ര കുറഞ്ഞു, 10,000 വർഷമായി മാറി. 10,000 വർഷമാണ് ത്രേതായുഗത്തിലെ ആയസ്. ദ്വാപരയുഗം എത്തുമ്പോ എന്തായി, ആയസ് ഇനിയും കുറഞ്ഞു, 1000 വർഷമായി മാറി. ഇനി കലിയുഗത്തിൽ വരുമ്പോഴത്തേക്കും ആയസ് എത്രയായി, 100 വർഷമായി. അതുകൊണ്ടാണ് നമ്മൾ യുഗധർമ്മം മിക്സ് ചെയ്യാൻ പാടില്ല. അതായത് ഇപ്പൊ നമ്മുടെ യുഗധർമ്മം എന്താണ്, അതുകൊണ്ടാണ് എളുപ്പത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ളത് കലിയുഗത്തിലെ ഹരിനാമ സങ്കീർത്തനം. നമ്മൾ ഇത് ചെയ്യാതെ ഇപ്പൊ നമ്മൾ ചിന്തിക്കണില്ല ഞാൻ ധ്യാനം ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ യജ്ഞം ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ വിഗ്രഹാധനം ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കില്ല. കാരണം എന്ന് നമ്മുടെ ആയുസ് എത്രയേ ഉള്ളൂ, 100 വർഷം മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ധ്യാനം ചെയ്യാനോ യജ്ഞം ചെയ്യാനോ ഒന്നും പറ്റില്ല. അപ്പൊ നമ്മൾ ഇന്നലെ മനസ്സിലാക്കി യോഗികളാണ് ഭഗവാനെ മനസ്സിലാക്കുന്ന 3 സ്റ്റേജ് ഉണ്ട് അല്ലെ. അതായത് ബ്രഹ്മൻ, പരമാത്മ, പിന്നെ ഭഗവാൻ. അപ്പൊ ബ്രഹ്മൻ എന്ന് മനസ്സിലാക്കുന്ന നമ്മൾ മനസ്സിലാക്കി, ആ ഭഗവാന് ഒരു രൂപമില്ല എന്ന് മനസ്സിലാക്കി ആ ഒരു ഭഗവാന്റെ അവ്യക്ത ഭാവത്തിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ രണ്ടാമത്തെ ആൾക്കാർ എന്താണ്, പരമാത്മാ ഭാവത്തിൽ. അതെന്താണ്, യോഗികൾ. എന്താണ്, അത് 1000 വർഷങ്ങളോളം അവർ തപസ് ചെയ്തിട്ട് ഭഗവാനെ ആ ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാഭാവത്തിൽ തപസ് ചെയ്യും അവര്. പക്ഷെ നമുക്കതിന്ന് നടക്കുമോ, നടക്കില്ല. കാരണം നമ്മൾ ഒരു 5 മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യാൻ ഇരിക്കാന്ന് പറഞ്ഞാലും നമ്മളെ കൊണ്ട് പറ്റില്ല. കാരണം നമ്മുടെ മനസ്സ് നിയന്ത്രണത്തിലല്ല, അത് പല ദിക്കിലും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് എളുപ്പമല്ല. അപ്പൊ എന്താ പറയാ, കലിയുഗത്തിലെ ഏറ്റവും വലിയ ധർമ്മം എന്താണ്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിക്കലാണ്. അത് മാത്രമാണ് കലിയുഗത്തിലെ ധർമ്മം. യുഗധർമ്മം ഇതാണ്. കാരണം ഇപ്പൊ നമ്മൾ വിചാരിക്കുകയാണ്, ഇപ്പൊ നമ്മൾ യജ്ഞം ചെയ്യാന്ന് വിചാരിച്ചാലും അതിന് തക്കതായ എന്താ പറയാ, നമുക്ക് ആ ശുദ്ധമായ സാമഗ്രികളോ പിന്നെ അതേപോലെ എന്താ പറയാ നല്ല പരിശുദ്ധരായ ബ്രാഹ്മണന്മാരോ നമുക്ക് ഇന്ന് കലിയുഗത്തില് കിട്ടാനില്ല. അപ്പൊ അതൊക്കെ ചെയ്യാൻ പറ്റില്ല. അപ്പോ ഇവിടെ എന്താ കാണുന്ന ഈ ചിത്രത്തില് SB എന്നിട്ടിട്ടുണ്ട്. SB എന്ന് പറഞ്ഞാൽ ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 5-ാമത്തെ അധ്യായം 32-ാമത്തെ ശ്ലോകത്തിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഏതിനെക്കുറിച്ച്, കലിയുഗത്തിലെ ധർമ്മം എന്താണ് നമ്മൾ മനുഷ്യന്മാരായി ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ചെയ്യേണ്ടത് എന്താന്ന് ഭാഗവതം പറയുന്നുണ്ട്. ഏതാണത്, കൃഷ്ണവർണം കൃഷ്ണം സങ്കോപാംഗാസ്ത്ര പാർഷദം യജ്ഞൈ സങ്കീർത്തന പ്രായർ യജന്തിഹി സുമേധസ എന്ന് പറഞ്ഞാല് കലിയുഗത്തിൽ കൃഷ്ണന്റെ നാമങ്ങൾ നിരന്തരം ബുദ്ധിമാനായ ഒരു വ്യക്തികൾ കൂട്ടായ ജപം നടത്തുന്നു. ഹരേ കൃഷ്ണ മന്ത്രത്തെ ജപിക്കണം. അതാണ് പറയുന്നത്. അവന്റെ നിറം കറുത്തതല്ലെങ്കിലും, ആരുടെ നിറം, ഭഗവാൻ അവതരിച്ചു കലിയുഗത്തില് 600 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ അവതരിച്ചിട്ടുണ്ട്. ഏത് രൂപത്തിലാ നമുക്കിപ്പോ കാണാം,
അവന്റെ നിറം കറുത്തതല്ലെങ്കിലും അവൻ കൃഷ്ണൻ തന്നെയാണ്. അവന്റെ കൂട്ടാളികൾ, സേവകർ, ആയുധങ്ങൾ, രഹസ്യ കൂട്ടാളികൾ എന്നിവ അദ്ദേഹത്തോടൊപ്പം ഉണ്ട്. ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചാണ് പറയുന്നത്. ആരാണത്? ഈ ചിത്രത്തിൽ കാണുന്നതാണ്. ഈ ചിത്രത്തിൽ കാണുന്നവരാണ് നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാൻ. കലിയുഗത്തിൽ അവതരിച്ചത് ഇങ്ങനെയാണ്. ചൈതന്യ മഹാപ്രഭു ആയിട്ടാണ് കലിയുഗത്തിൽ അവതരിച്ചത്. അപ്പൊ ഭഗവാന്റെ കളർ എന്താണ്? ദ്വാപരയുഗത്തിൽ ഭഗവാൻ നീല കളറിലായിരുന്നു, നീലവർണ്ണമായിരുന്നു. ഇപ്പൊ ഇവിടെ എന്താണ്? ഗോൾഡൻ കളറാണ്. ഭഗവാന്റെ സ്വർണ്ണ നിറമാണ്. അതാ പറഞ്ഞേ, കറുത്തതല്ലെങ്കിലും അവൻ ഭഗവാനാണ്. ആര്? കൃഷ്ണനാണ്. കൃഷ്ണൻ എന്താന്ന് വെച്ചാല് കലിയുഗം തുടങ്ങി 5000 വർഷത്തില്, ഇപ്പൊ 5000 വർഷം കഴിഞ്ഞു. പക്ഷേ കലിയുഗത്തിലെ ആൾക്കാർ മറന്നുപോയിരിക്കുകയാണ്. എന്താണ് യുഗധർമ്മം, ഇവിടെ എന്താണ് ചെയ്യേണ്ടത് എന്നെല്ലാം മറന്നുപോയി. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാന്റെ സന്തത സഹചാരികളോടൊപ്പം ഭഗവാന്റെ ഗോലോകത്തിൽ നിന്ന് ആൾക്കാരെ എല്ലാം കൊണ്ടുവന്നു, ഭൂമിയിലേക്ക് കൊണ്ടുവന്ന് അവതരിച്ചു ഭഗവാൻ. 500 വർഷങ്ങൾക്ക്, ഏതാണ്ട് 600 വർഷങ്ങൾക്ക് മുമ്പ് കൊൽക്കത്ത, അതായത് എന്താ പറയാ, വെസ്റ്റ് ബംഗാളിലാണ് ഭഗവാൻ അവതരിച്ചത്. മായാപൂർ എന്ന സ്ഥലത്താണ് ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവായി അവതരിച്ചു. എന്തുകൊണ്ട് അവതരിച്ച ഭഗവാൻ? ഹരേ കൃഷ്ണ മന്ത്രം, അതായത് കലിയുഗത്തിലെ ഭഗവാന്റെ നാമജപത്തിന്റെ മഹത്വം പറഞ്ഞു തരാനാണ്, പ്രാധാന്യം പറഞ്ഞു കൊടുക്കാനും ഹരേ കൃഷ്ണ മന്ത്രത്തെ പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ് ഈ അവതാരം ഉണ്ടായത്. അതാണ് ഇവിടെ പറയുന്നത്. ഇനി ഒരു ശ്ലോകം എന്താ പറയുന്നത്? 12ാം സ്കന്ധം 3-ാമത്തെ അധ്യായം 51-ാമത്തെ ശ്ലോകം എന്താ വീണ്ടും അത് പറയുന്നത്? അത് പറയുന്നു, കലേർ ദോഷ നിധേ രാജൻ അസ്തി ഏകോ മഹാൻ ഗുണ കീർത്തനാദേവ കൃഷ്ണസ്യ മുക്തസംഗ പരം വ്രജേത്. എന്താ പറയുന്നത്? അതായത് കലിയുഗം ഒരു പാപങ്ങളുടെ സമുദ്രമാണെങ്കിലും യുഗത്തിൽ ഒരു നല്ല ഗുണമുണ്ട്. കലിയുഗം എന്ന് പറഞ്ഞാൽ എന്താണ്? പാപങ്ങളുടെ സമുദ്രമാണിത്. പക്ഷെ എങ്കിലും ഒരു നല്ല കാര്യമുണ്ട് ഈ കലിയുഗത്തിൽ. എന്താണത്? അത് ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതിലൂടെ ഒരാൾക്ക് ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മുക്തനാകാൻ കഴിയും. വെറും ഒരു ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ട് മാത്രം നമുക്ക് എന്താണ്? നമുക്ക് ഈ ബന്ധങ്ങളിൽ നിന്ന്, ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളിൽ നിന്ന് നമുക്ക് ഫ്രീ ആകാൻ പറ്റും. പിന്നെ അതീന്ദ്രിയ ലോകത്തിലേക്ക്, അതായത് ഭഗവാന്റെ ലോകത്തിലേക്ക് നമുക്ക് ഉയർത്തപ്പെടാനും കഴിയും എന്ന് പറയാണ്. നമുക്ക് വിഷ്ണു സഹസ്രനാമം കേട്ടിട്ടുണ്ടാവും. അതിൽ ഈ ഒരു വരി വരുന്നുണ്ട്. എന്താ പറയാ? സുവർണവർണ്ണ ഹേമാങ്കോ വരാങ്കശ്ചന്ദനാംഗതി എന്ന് പറയുന്നുണ്ട്. അതെന്താ പറയുന്നത്? ഭഗവാന്റെ രഹസ്യമായ അവതാരത്തെ കുറിച്ച് പറയണത്. ഭഗവാൻ രഹസ്യമായിട്ടാണ് അവതരിച്ചത്. കാരണം ആർക്കും തന്നെ അറിയില്ല. കൃഷ്ണൻ കലിയുഗത്തിൽ വരുന്നുണ്ട്, കൽക്കി അവതാരമായിട്ട് വരും. എന്താ പറയാ, അത് യുഗം അവസാനിക്കുമ്പോൾ വരുന്നുണ്ട്. പക്ഷെ എങ്കിലും അതിന് മുന്നേ തന്നെ ഭഗവാൻ വന്നിട്ടുണ്ട്. ഏതായിട്ട്? ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ടുണ്ട്. അത് വളരെ കുറച്ച് പേർക്ക് മാത്രമേ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച്. കാരണം അത് രഹസ്യ അവതാരമാണ്, സീക്രട്ട് ആയിട്ടുള്ള ഒരു അവതാരമാണ്. എല്ലാവർക്കും തന്നെ ആ അവതാരത്തെ കുറിച്ച് അറിവില്ല. അതുകൊണ്ടാണ് പറയുന്നത്, അതുകൊണ്ടാണ് വിഷ്ണു സഹസ്രനാമത്തിലും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്താ ഇവിടെ കാണുന്നത് നമ്മള്? 10:25, അതായത് 10-ാമത്തെ അധ്യായം ഭഗവത്ഗീതയിലും കൂടി ഭഗവാൻ സ്വയം പറയുന്നുണ്ട്. കൃഷ്ണ ഭഗവാൻ യജ്ഞാനാം ജപയജ്ഞോസ്മി, അതായത് യജ്ഞങ്ങളിൽ വെച്ച് ഞാൻ എന്താണ്? ജപയജ്ഞമാണ്. എന്താണ് ഈ ഹരേ കൃഷ്ണ മന്ത്രം നമ്മൾ ജപിക്കുന്നത്? മാലയിൽ വെച്ച് നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതാണ്. അതാണ് ഭഗവാൻ പറയുന്നത്, ഞാൻ അതാണ്. ഭഗവാൻ എന്താണ്? യജ്ഞങ്ങളിൽ വെച്ച് ജപയജ്ഞമാണെന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. പിന്നെ ഇതെന്താണ്? ഇവിടെ നമ്മൾ കാണുന്നു ജയ ശ്രീകൃഷ്ണ ചൈതന്യ, അതായത് നമ്മളിപ്പോ ഹരേ കൃഷ്ണ മന്ത്രം പറയാനാണ് കലിയുഗത്തിലെ ആൾക്കാരോട് ഭഗവാൻ ആവശ്യപ്പെടുന്നത്. ഏതാണ് മന്ത്രം? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള ഈ മന്ത്രമാണ് കലിയുഗത്തിൽ നമ്മൾ എല്ലാവരും ജപിക്കേണ്ടത്. ഇത് ആര് പറഞ്ഞു തന്നു? സ്വയം ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭൂമിയിലെ ചൈതന്യ മഹാപ്രഭുവായി അവതരിച്ചു. 600 വർഷങ്ങൾക്ക് മുമ്പ് ആ ഒരു സങ്കീർത്തന യജ്ഞം പ്രചരിപ്പിക്കാനായിരുന്നു അവതാരം. അതുകൊണ്ട് തന്നെ അത് ഭഗവാൻ സ്വയം ഇറങ്ങി വരേണ്ടി വന്നു പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ അത് ജപിക്കുന്നതിന് മുമ്പ് പഞ്ചതത്വ മന്ത്രം ജപിക്കും. ഏതാണ് പഞ്ചതത്വ? പഞ്ച എന്ന് പറഞ്ഞ 5 തത്വങ്ങൾ. ആരൊക്കെയാണ് 5 തത്വങ്ങൾ? അതായത് ഭഗവാന്റെ സന്തത സഹചാരികൾ ഈ ചിത്രത്തിൽ കാണുന്നുണ്ട്. സന്തത സഹചാരി, ഭഗവാൻ വരുമ്പോ ഒറ്റയ്ക്ക് വരുന്നില്ല, ഭഗവാന്റെ കൂടെ ഗോലോകത്തിൽ നിന്ന് ഭഗവാന്റെ ആൾക്കാരെയും ഭഗവാൻ കൊണ്ടുവന്നു. ആരൊക്കെയാണ് ഭഗവാന്റെ കൂടെ കൊണ്ടുവന്നത്? ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. അതായത് ഭഗവാൻ സ്വയം ശ്രീകൃഷ്ണ ചൈതന്യ രൂപത്തിൽ വന്നു. പിന്നാരെ വന്ന് നിത്യാനന്ദ, പ്രഭു നിത്യാനന്ദ. നിത്യാനന്ദ ആരാണ്? നമ്മുടെ ബലരാമൻ, കൃഷ്ണന്റെ സഹോദരനായ ബലരാമൻ സ്വയം വന്നു. പിന്നാര് വന്നു? ശ്രീ അദ്വൈതാചാര്യൻ ആരാണ്?
മഹാവിഷ്ണുവും പിന്നെ ശിവനും ചേർന്നിട്ടുള്ള ഒരു അവതാരമാണ് ശ്രീ അദ്വൈത. പിന്നെ ഗദാധര. ഗദാധര എന്ന് പറഞ്ഞാൽ ആരാണ്? രാധാറാണി. ഭഗവാന്റെ അന്തരംഗ ശക്തിയായ രാധാറാണി സ്വയം ഭഗവാന്റെ ലീലയിൽ പങ്കുകൊണ്ടു. പിന്നെ ആരാണ്? ശ്രീവാസാദി. ശ്രീവാസ ആരാണ്? നാരദ മഹർഷി. അപ്പൊ സ്വയം നാരദ മഹർഷി പോലും വന്നിട്ടുണ്ട്. ഗൗരഭക്ത വൃന്ദ. ബാക്കിയെല്ലാം ആ ഒരു എന്താ പറയാ ആ കൂട്ടത്തിലുള്ള ആൾക്കാർ, ഭക്തന്മാരും കൂടി ഭഗവാന്റെ ആ ലീലയിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഇവരൊക്കെയാണ് ഭഗവാന്റെ കൂടെ വന്നത്. അതായത് നിത്യാനന്ദ പ്രഭു, ബലരാമ പ്രഭു വന്നു. പിന്നെ എന്താ പറയാ വിഷ്ണുവും ശിവനുമായ അവതാരം അദ്വൈതാചാര്യൻ ഉണ്ടായിരുന്നു. രാധാറാണി വന്നു. പിന്നെ നാരദ മഹർഷിയും ഭഗവാന്റെ കൂടെ ഇറങ്ങി വന്നു. ഇത് 600 വർഷങ്ങൾക്ക് മുമ്പ് ആയതാ. അപ്പൊ അതുകൊണ്ടാണ് ഈ പഞ്ചതത്വം എന്ന് പറഞ്ഞ ഈ 5 തത്വങ്ങൾ ഇവരെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മുടെ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നത്. കാരണം എന്താന്ന് വെച്ചാല് എളുപ്പത്തിൽ മുക്തി നേടാനും പിന്നെ നമ്മൾ എന്താണ് നമ്മൾ എന്തെങ്കിലും ഇപ്പൊ മന്ത്രം ജപിക്കുമ്പോൾ അപരാധം പറ്റുമ്പോൾ അത് ഇല്ലാതെ ആക്കാനാണ് നമ്മൾ ഈ പഞ്ചതത്വ മന്ത്രം ജപിച്ചുകൊണ്ടാണ് നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നത്. ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ മന്ത്രം ജപിക്കുന്നത്. ഇപ്പൊ 21 ശ്ലോകത്തിൽ എന്താ പറയുന്നത്? യദ്യദാചരതി ശ്രേഷ്ഠ തത്തദ്ദേവേതരോ ജനാഃ സയത് പ്രമാണം കുരുതേ ലോകസ്തദനു വർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവൃത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അപ്പൊ ഇവിടെ നമ്മൾ എങ്ങനെ ആയിരിക്കണം? അതായത് ഭഗവാൻ കാണിച്ചു കൊടുക്കണം. അതായത് ഭഗവാൻ പറയാണ് നമുക്ക് എല്ലാവർക്കും തന്നെ ഓരോ റോൾ മോഡൽസ് ഉണ്ടാവും ജീവിതത്തിൽ, അല്ലെ? നമ്മൾ അനുകരിക്കുന്ന ഓരോ വ്യക്തിത്വം ഉണ്ടായിരിക്കും. ആരായാലും ഇപ്പൊ കുട്ടികളൊക്കെ ആരെയാ അനുകരിക്കുക? സാധാരണയായിട്ട് വീട്ടിലെ അച്ഛനമ്മമാരെ അനുകരിക്കാൻ ശ്രമിക്കും. പിന്നെ സ്കൂളിൽ പോകുമ്പോൾ ടീച്ചർമാരെ അനുകരിക്കാൻ ശ്രമിക്കും. പിന്നെ വലുതാകുമ്പോ എന്താണ്? ചലച്ചിത്ര താരങ്ങളെ അല്ലെങ്കിൽ ക്രിക്കറ്റ് താരങ്ങളെ അനുകരിക്കും. സോ ഇതെങ്ങനെ നമുക്കൊരു ആ ഒരു സ്വഭാവമുണ്ട്, മറ്റുള്ളവരെ അനുകരിക്കുക എന്നുള്ള ഒരു സ്വഭാവമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ പറയാണ് ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്ത് ചെയ്യണം? അവൻ എന്ത് തന്നെ ചെയ്താലും മറ്റുള്ള സാധാരണക്കാരെന്താണ് അദ്ദേഹത്തെ ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു അയാൾ എന്ത് ചെയ്യോ അതേ ഒരു ഇത് മാനദണ്ഡമായി സ്വീകരിച്ച് മറ്റുള്ളവർ അതിനെ അനുകരിക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നന്നായിരിക്കണം. എങ്കിലേ നമ്മളെ അനുകരിച്ചു വരുന്ന ആ തലമുറ നന്നാവുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് ഇപ്പോ യഥാ രാജ തഥാ പ്രജാഹ എന്ന് പറയും. അതായത് ഒരു രാജ്യത്തിൽ രാജാവ് എങ്ങനെയാണോ ഭരിക്കുന്നത് ആ രാജാവിനെ ഉറ്റുനോക്കിയിരിക്കും ജനങ്ങൾ, പ്രജകളൊക്കെ. അപ്പൊ രാജാവിനെ അനുകരിക്കാനാണ് പ്രജകൾ ശ്രമിക്കാറുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത് രാജാവ് നന്നായി തന്നെ ബാക്കിയുള്ള ജനങ്ങളൊക്കെ നന്നാവും എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ ജനക മഹാരാജാവിന്റെ ഉദാഹരണം എടുക്കുമ്പോൾ ജനക മഹാരാജാവ് ആരാണ്? ഒരു ആത്മസാക്ഷാത്കാരം നേടിയ ഒരു വ്യക്തിയാണ്. നമ്മുടെ സീതാദേവിയുടെ അച്ഛനാണ്. ഒന്നും ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. പക്ഷെ എങ്കിലും ഒരു രാജൻ എന്ന നിലയ്ക്ക് അദ്ദേഹം ഒരു പരമായിട്ടുള്ള കാര്യങ്ങളാണ് എല്ലാം ചെയ്തിരുന്നത്. കാരണം അദ്ദേഹത്തിന്റെ രാജ്യത്തിലെ ആ ജനങ്ങൾ അനുകരിക്കും എന്നുള്ളത് അദ്ദേഹത്തിന് ബോധ്യമുണ്ടായിരുന്നു. സോ അതുകൊണ്ടാണ് പറയുന്നത്. അതേപോലെ നമ്മുടെ നമ്മുടെ രാമനായാലും ശ്രീരാമചന്ദ്രൻ എന്താ ചെയ്തത്? ഭഗവാൻ ശ്രീരാമനായിട്ട് വന്നപ്പോ എന്താ ചെയ്തേ? ശ്രീരാമനായി വന്നപ്പോ കാട്ടിൽ, അതായത് വനവാസത്തിൽ ുമ്പോഴും അച്ഛനായ ദശരഥന്റെ ആ മരണം വാർത്ത അറിയുമ്പോ തന്നെ എന്താ ചെയ്യുക? എന്താ പറയാ ഉദകക്രിയങ്ങൾ, അതായത് ശ്രാദ്ധ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നു. എന്തുകൊണ്ടത് ചെയ്യുന്നു? അതായത് കാണിച്ചു തരാണ്. നമ്മൾ ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിക്കുമ്പോൾ ഭഗവാൻ നമുക്ക് മാതൃകാപരമായിട്ടുള്ള കാര്യങ്ങൾ ഏർപ്പെട്ട് കാണിച്ചു തരാണ് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അതായത് നമുക്കൊരു ഇന്ന് കാണുന്ന ഈ ദേഹം ശരീരം നമുക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണമാരാണ്? നമ്മുടെ മാതാപിതാക്കളാണ്. അപ്പൊ അവരെ നമ്മൾ ആദരിക്കണം. അവർ മരിച്ചു കഴിഞ്ഞാലും നമ്മൾ അവർക്ക് ചെയ്യേണ്ട ശ്രാദ്ധ കർമ്മങ്ങൾ, ആ ഉദകക്രിയകളൊക്കെ നമ്മൾ ചെയ്യുക തന്നെ വേണം എന്നുള്ളത് കാണിച്ചു കൊടുക്കാനാണ് ശ്രീരാമൻ കാട്ടിലായാൽ പോലും ദശരഥന് വേണ്ടി അന്ത്യക്രിയകളൊക്കെ അത് ചെയ്തു. ശ്രാദ്ധ കർമ്മങ്ങളൊക്കെ ചെയ്ത് കാണിച്ചു തരാണ്. പിന്നെ ഒരു നല്ല ജ്യേഷ്ഠൻ എന്ന നിലയ്ക്ക് മാതൃകയായിരുന്നു ശ്രീരാമചന്ദ്രൻ. പിന്നെ അതേപോലെ നല്ലൊരു ഭർത്താവ് എന്ന നിലയ്ക്ക് സീതാദേവിയുടെ അപഹരണം സംഭവിച്ചപ്പോൾ രാവണനെ യുദ്ധത്തിൽ തോൽപ്പിച്ച് സീതാദേവിയെ സംരക്ഷിക്കുകയും ചെയ്തു. അതേപോലെ ശ്രീകൃഷ്ണ ഭഗവാനും അവതരിച്ചപ്പോൾ ഭഗവാനും അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ മറ്റുള്ളവർ അതുപോലെ അനുകരിക്കുമെന്ന് ഭഗവാൻ അറിയാം. അതുകൊണ്ട് തന്നെ ഭഗവാൻ പറയുന്നത്. ഇപ്പൊ ഭഗവാൻ പറയുന്നിവിടെ നമേ പാർത്ഥോസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനാവാപ്താമവാപ്തവ്യം വർത്ത ഏവാച കർമ്മണി പാർത്ഥ. 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ടൊന്നും തന്നെ ഇല്ല. എനിക്ക് ഇല്ലാത്തതായോ ആവശ്യമായതായോ യാതൊന്നും ഇല്ല. എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും. ഇതാരാ പറയുന്നേ? ശ്രീകൃഷ്ണ ഭഗവാൻ പറയാണ്. അതായത് ഞാൻ ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുമ്പോഴൊന്നും ഭഗവാന് ചെയ്യേണ്ട കർമ്മങ്ങളായിട്ടൊന്നും തന്നെ ഇല്ല. കാരണം ഇതെല്ലാം സൃഷ്ടിച്ചത് ഭഗവാൻ ആണെങ്കിൽ ഭഗവാൻ ഇതിന്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ എങ്കിലും ഭഗവാൻ പറയാണ്
ഞാൻ ഇതൊക്കെ എന്തിനാ ചെയ്യുന്നത്, വിധിക്കപ്പെട്ട കർമ്മം എന്ന് വെച്ചാൽ ഭഗവാൻ നേരത്തെ പറഞ്ഞു കർമ്മം ചെയ്യാതിരിക്കാൻ ആർക്കും തന്നെ കഴിയില്ല. അത് കാണിച്ചു കൊടുക്കാനാണ് ഭഗവാൻ വന്നത്. കാരണം നമ്മൾ പറയില്ലേ, കൃഷ്ണ ഭഗവാൻ അവതരിച്ചു ഒന്നും തന്നെ ചെയ്തില്ല ചുമ്മാ പോയി എന്ന് പറയും. നമ്മൾ ഭഗവാൻ പറയും ശ്രീരാമൻ വന്നു, ഭഗവാൻ ഒന്നും ചെയ്തു, ശ്രീരാമൻ വന്നു ഒന്നും ചെയ്തില്ല ചുമ്മാ പോയി എന്ന്. അപ്പൊ നമ്മൾ അതുകൊണ്ട് ഭഗവാൻ കാണിച്ചു കൊടുക്കാണ് ഒരു മനുഷ്യജന്മം കിട്ടുമ്പോൾ എങ്ങനെ ഒരു അച്ഛനായി, എങ്ങനെ ഒരു മകനായി, എങ്ങനെ ഒരു ജ്യേഷ്ഠനായി, എങ്ങനെ ഒരു എല്ലാ റോൾസിൽ കാണിച്ചു കൊടുക്കണം. പല പല നമ്മുടെ ഡ്യൂട്ടീസ് കാണിച്ചു തരാണ് എങ്ങനെ ചെയ്യണമെന്ന്. അതേപോലെ ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ചപ്പോഴും ഭഗവാൻ കാണിച്ചു കൊടുക്കാണ് എങ്ങനെയാണ് ഓരോ കർമ്മങ്ങൾ ചെയ്യേണ്ടതെന്ന് ഭഗവാൻ കാണിക്കും. കാരണം നമ്മൾ പറഞ്ഞില്ലേ, ശ്രേഷ്ഠരായ വ്യക്തികൾ എന്താണോ ചെയ്യുക അത് സാമാന്യരായ ആൾക്കാർ അത് അനുകരിക്കും, ഫോളോ ചെയ്യും. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് എനിക്ക് ചെയ്യാനായിട്ട് ഒന്നുമില്ല, എനിക്ക് ആവശ്യമായിട്ട് ഒന്നും തന്നെ ഇല്ല, പക്ഷെ എങ്കിലും ഞാൻ അത് ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ് മറ്റുള്ളവർക്ക് എന്ന് ഭഗവാൻ പറയുന്നത്. ഇപ്പോ ഭഗവാൻ അവതരിച്ചപ്പോ യുദ്ധത്തിന്റെ ആവശ്യം ഒന്നും ഉണ്ടായിരുന്നോ? ഇല്ല. പക്ഷെ എങ്കിലും എന്താ ഭഗവാൻ യുദ്ധത്തിനെ പ്രേരിപ്പിച്ചത് അർജുനനെ എന്ന് പറഞ്ഞാല് നമുക്കറിയാം. എന്താ പറയാ, സന്ധി സംഭാഷണത്തിന് ദുര്യോധനന്റെ അടുത്ത് ചെല്ലുമ്പോ ദുര്യോധനോട് എന്തെല്ലാം പറഞ്ഞാലും, നല്ല വഴിക്ക് എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞാലും ദുര്യോധനൻ വിസമ്മതിക്കുകയാണ് ചെയ്ത്, ഒന്നിനും സമ്മതിക്കുന്നില്ല. അപ്പോ അധർമ്മം താണ്ഡവം ആടുമ്പോൾ അത് നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കാൻ പാടില്ല. കാരണം ധർമ്മമാണ് ജയിക്കേണ്ടത്, ധർമ്മമാണ് ജയിക്കേണ്ടത്. അപ്പൊ അധർമ്മത്തെ ചില സമയത്ത് എന്താണ്, അധർമ്മത്തെ തോൽപ്പിക്കാൻ ചിലപ്പോൾ ഹിംസ ചെയ്യേണ്ടതായി വരുന്നു. അതുകൊണ്ട് കാണിക്കുകയാണ് ഭഗവാൻ. അപ്പൊ അങ്ങനെ ഒരു കുരുക്ഷേത്ര യുദ്ധത്തിന്റെ ആവശ്യം വരികയാണ്. കാരണം അധർമ്മം ആടാണ്. അപ്പൊ അവിടെ ആ അധർമ്മത്തെ ഇല്ലാതാക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമാണ് ഭഗവാൻ അവിടെ ഒരു യുദ്ധത്തിന് വേണ്ടി പ്രേരിപ്പിക്കുന്നത്. അല്ലാതെ അവിടെ ഭഗവാൻ ഹിംസയ്ക്ക് പ്രേരിപ്പിക്കല്ല, ഹിംസ അവിടെ ആവശ്യമായി വരികയാണ്. കാരണം ധർമ്മത്തെ പുനഃസ്ഥാപിക്കണം. അതുകൊണ്ടാണ് അത് നമ്മൾ മനസ്സിലാക്കണം. ഇതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. പ്രകൃതേ ക്രിയമാണാനി ഗുണൈകർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹം ഇതി മന്യത്തെ. മിഥ്യ അഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ എന്താണ്, പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് ഇവ നിർവഹിക്കുന്നത്. അപ്പൊ ഇത് ഗുണങ്ങളായിട്ടൊരു അധ്യായം നമുക്ക് വരുന്നുണ്ട്. 14ാമത്തെ അധ്യായം വെറും ഗുണങ്ങളുടെ കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷെ ഇപ്പൊ ഞാൻ സിമ്പിൾ ആയിട്ട് പറഞ്ഞു തരാം. അതായത് 3 ഗുണങ്ങളുണ്ട്. ഏതാണ്? ഇവിടെ നമുക്ക് ചിത്രത്തിൽ കാണാം. ശ്രീകൃഷ്ണ ഭഗവാന്റെ കീഴിൽ ഏതാണ് പ്രവർത്തിക്കുന്ന 3 ഗുണങ്ങളുണ്ട്. സത്വഗുണ, രജോ ഗുണ, തമോ ഗുണ. എന്താണ്? സത്വഗുണ, രജോ ഗുണ, തമോ ഗുണ. ഈ 3 ഗുണങ്ങളുണ്ട്. അപ്പൊ ഈ 3 ഗുണങ്ങളല്ലാതെ ഈ ഭൗതിക പ്രകൃതിയിൽ വേറെ ഒന്നും തന്നെ ഇല്ല. അപ്പൊ ഈ 3 ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഓരോ കർമ്മങ്ങളും ചെയ്യുന്നത്. സത്വഗുണത്തിലാവുമ്പോൾ നമ്മുടെ കർമ്മങ്ങൾ നല്ലതായിരിക്കും, തമോ ഗുണത്തിൽ നമ്മുടെ കർമ്മങ്ങൾ ചീത്ത കർമ്മങ്ങളായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ ഫലങ്ങളും കിട്ടുക. പിന്നെ രജോ ഗുണത്തിലാവുമ്പോൾ മിക്സ് ആയിട്ടിരിക്കും. അത് രജോ ഗുണത്തിൽ മിക്സ് ആയിട്ടിരിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നത് എന്താണ്? മിഥ്യ അഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ. അത് മിഥ്യ അഹങ്കാരം എന്താണ്? ഞാൻ എന്റെ എന്നുള്ള മിഥ്യ അഹങ്കാരം. അതായത് ഞാൻ കാണുന്ന ശരീരമാണ് ഞാൻ, എന്റെ അഹം മമേതി എന്ന് പറയും. അതായത് ഞാൻ എന്റെ എന്നുള്ള ആ ഭാവം. ഇപ്പൊ അർജുനൻ പറഞ്ഞില്ലേ, ഈ മുന്നിൽ നിൽക്കുന്നതൊക്കെ എന്റെ ബന്ധുമിത്രാദികളാണ്, എന്റെ കുടുംബാംഗങ്ങളാണ് എന്നൊക്കെ ചിന്തിച്ചില്ലേ? അതെന്തുകൊണ്ടാണ്? ആ ശാരീരികമായിട്ടുള്ള ബോധം, അതുകൊണ്ടാണ്. പക്ഷെ ശരിയായ അഹങ്കാരം എന്താണ്? ഞാൻ ആരുമല്ല. ഞാൻ ആരാണ്? ഞാൻ ഒരു ആത്മാവാണ്, ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ നിത്യ സേവകനാണെന്ന ഒരു ആ ഭാവമാണ് നമ്മുടെ ശരിയായ ഒരു അഹങ്കാരം. അല്ലെങ്കിൽ നമ്മൾ എന്താണ്? ഞാൻ എന്റെ എന്നുള്ള അഹങ്കാരത്തിൽ നമ്മൾ ജീവിക്കുക. അപ്പൊ എന്താണ്? ഇത് ഞാൻ ഉണ്ടാക്കി, ഈ വീട് ഞാൻ പണിതു, ഇത് ഞാൻ നേടി, ഇതൊക്കെ എന്റെ എന്നുള്ള ആ ഒരു മിഥ്യ അഹംഭാവം നമുക്കുണ്ടായിരിക്കും. അപ്പൊ ഭഗവാൻ പറയാണ്, ഈ മിഥ്യ അഹംഭാവത്തിൽ ആ പ്രഭാവത്തിൽ എന്താ സംഭവിക്കുക? മോഹിതനായ ഒരു ജീവാത്മാവ് എന്ന് വെച്ചാൽ നമ്മളൊക്കെ എന്താ ചെയ്യുന്നേ? താനാണ് കർമ്മം ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. പക്ഷെ വാസ്തവത്തിൽ എന്താണ്? നമ്മൾ ഏതെങ്കിലും ഈ ഒരു ഗുണത്തിലാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. അപ്പോ ഭഗവാന്റെ ഗുണങ്ങളായ ഈ ത്രിഗുണങ്ങളാണ് നമ്മളെ കൊണ്ട് ഓരോന്നും കർമ്മങ്ങൾ ചെയ്യിപ്പിക്കുന്നത്. നമ്മൾ ഏത് ഗുണത്തിലാണോ ആ കർമ്മം നമ്മൾ ചെയ്യുന്നു. അപ്പൊ നമ്മൾ മനസ്സിലാക്കി, ഇതൊരു പാവക്കളി പോലെ ഇപ്പൊ കാണുന്നില്ല ഇതില്. അപ്പൊ അവിടെ എന്താ ചെയ്യുന്നേ? ആ മനുഷ്യന്മാരെ ആ 3 ഗുണങ്ങൾ എന്താ ചെയ്യുന്നേ? കയ്യിലും കാലിലും ഒക്കെ ചരട് കെട്ടിയിട്ട്, ഇപ്പൊ നമുക്ക് കണ്ടില്ലേ പാവക്കളി, നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോ പാവക്കളിയിലെ ആ പാവകൾ തനിയെ കളിക്കുകയല്ല ചെയ്യുന്നത്. നമ്മൾ കളിപ്പിക്കുന്ന ആള് എങ്ങനെയാണോ ചരടുകളൊക്കെ മൂവ് ചെയ്യുന്നത് അതിനനുസരിച്ചാണ് പാവകളുടെ കൈയും കാലും ഒക്കെ അനക്കുന്നത്. അപ്പൊ അതുപോലെയാണ് ഇവിടെ നമ്മളും ചെയ്യുന്നത്. എന്താ വെച്ചാൽ നമ്മൾ ഏത് ഗുണത്തിന്റെ അടിയിലാണോ നമ്മൾ ജോലി ചെയ്യുന്നത്, കർമ്മം ചെയ്യുന്നത്, അപ്പൊ ആ ഗുണം നമ്മളെ കളിപ്പിക്കുകയാണ്. പക്ഷെ നമ്മൾ തെറ്റായി എന്താ വിചാരിക്കുക? ഞാനാണ് ചെയ്യുന്നതെന്ന് നമുക്കൊരു തെറ്റിദ്ധാരണ ഉണ്ട്. അതാണ് ഇവിടെ ഭഗവാൻ മനസ്സിലാക്കി തരാണ്. മയി സർവാണി കർമാണി സന്യസ്യാധ്യാത്മ ചേതസാ നിരാശിർ നിർമ്മമോ ഭൂത്വാ
വിഗതജ്വരഹ, അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ, പൂർണ്ണ ജ്ഞാനത്തോടെ, ലാഭ ഇച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ പിന്നെന്താ പറയാ, അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. അപ്പൊ ഭഗവാൻ പറയാണ് എങ്ങനെ കർമ്മം ചെയ്യണം. എങ്ങനെ കർമ്മം ചെയ്യണം? കർമ്മങ്ങളെല്ലാം എങ്ങനെ ചെയ്യണം? ഭഗവാന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട്. ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും ഇപ്പൊ അർജുനന്റെ ധർമ്മം എന്താണ്? കർത്തവ്യം എന്താണ്? അവൻ ഒരു ക്ഷത്രിയനാണ്, യുദ്ധം ചെയ്യുക എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് പറയാണ്, നീ യുദ്ധം ചെയ്യുമ്പോ ഇപ്പൊ എങ്ങനെ ചെയ്യണം യുദ്ധം? ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് എന്ന് ചെയ്യുമ്പോൾ അർപ്പിച്ചുകൊണ്ട്, പിന്നെ എന്താണ്, ഭഗവാന്റെ ആ യുദ്ധം ചെയ്യുമ്പോൾ ഓരോ നിമിഷവും അപൂർണ ജ്ഞാനത്തോടെ ഞാൻ ഭഗവാനെ തൃപ്തിപ്പെടുത്താനാണ് യുദ്ധം ചെയ്യുന്നത്, അല്ലാതെ എനിക്ക് വേണ്ടിയല്ല, എന്റെ ലാഭ ഇച്ഛയ്ക്ക് വേണ്ടിയിട്ടല്ല. പിന്നെ ഉടമസ്ഥ അവകാശ ബോധമില്ലാതെ, അതായത് ഇതൊക്കെ ജയിച്ച്, ഇപ്പൊ ഞാൻ ജയിച്ചാലും ഞാൻ തോറ്റാലും ഇത് ഞാൻ ജയിച്ചു, ഇത് ഞാൻ കാരണം ജയിച്ചു, അല്ലെങ്കിൽ ഞാൻ കാരണം തോറ്റു, ആ ഉടമസ്ഥ അവകാശ ബോധമില്ലാതെ. പിന്നെ അലസത കൂടാതെ, അതായത് ഞാൻ പറഞ്ഞു ഇപ്പൊ വർണ്ണാശ്രമങ്ങള്, അപ്പൊ ഓരോ വർണ്ണത്തിനും അതിൻ്റെതായ ഉത്തരവാദിത്തം ഉണ്ട്. അപ്പൊ ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് അലസത കൂടാതെ ആ ധർമ്മമാണ് എന്റെ കർത്തവ്യമാണെന്ന കർത്തവ്യ ബോധത്തോടെ യുദ്ധം ചെയ്യുക. അതാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പൊ നമ്മൾ എങ്ങനെ വിചാരിക്കാന്ന് വെച്ചാല്, ഈ ഭൗതിക പ്രപഞ്ചം ഒരു ഉദാഹരണത്തിലൂടെ പറയാണ്. ഇപ്പൊ ഭൗതിക പ്രപഞ്ചം എല്ലാം എല്ലാം ഭഗവാന്റെയാണ്, ഭഗവാനാണ് എല്ലാം സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മളിവിടെ വാടകക്കാരെ പോലെയാണ്. എങ്ങനെ, ഇപ്പൊ നമ്മളൊരു വാടക വീട്ടിൽ താമസിക്കുമ്പോ നമുക്ക് നല്ല ബോധം ഉണ്ടായിരിക്കും ഇത് വാടക വീടാണെന്ന്. എപ്പോ വേണമെങ്കിലും ഓണർ വരും, ഓണർ ഒഴിയാൻ പറഞ്ഞാൽ നമ്മളത് ഒരു വാക്കും പറയാതെ, നമ്മൾ തിരിച്ചു പറയാതെ നമ്മൾ ഒഴിഞ്ഞു കൊടുക്കണം. അതാണ് റൂളല്ലേ. അപ്പൊ നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. നമുക്ക് ആ ബോധം എപ്പോഴും ഉണ്ടായിരിക്കും, ഇത് എന്റെ അല്ല എന്നുള്ളത്. അതേപോലെ ഈ കംപ്ലീറ്റ് കാണുന്ന നമ്മുടെ എല്ലാ സൃഷ്ടിയും എന്താണ്? ഭഗവാന്റെയാണ്. അപ്പൊ നമ്മളിവിടെ ജീവിക്കുമ്പോൾ നമുക്ക് ആ ബോധം ഉണ്ടായിരിക്കണം, നമ്മളൊക്കെ ഇവിടെ വാടകക്കാരാണ്. ഭഗവാൻ എത്ര കാലം ഇവിടെ ജീവിക്കാൻ പറഞ്ഞിട്ടുണ്ടോ അത്ര കാലം മാത്രമേ നമ്മൾ ഇവിടെ ജീവിക്കുള്ളൂ. അത് ഭഗവാൻ ഒഴിയാൻ പറയുമ്പോൾ നമ്മൾ ഒഴിഞ്ഞു കൊടുക്കണം എന്നുള്ള ആ ബോധത്തോടെ നമ്മൾ നിൽക്കുമ്പോൾ എന്താണ്? ആ ഉടമസ്ഥ അവകാശ ബോധം ഇല്ലാതെ, അതായത് അപ്പൊ നമുക്ക് ആ ചിന്ത വരില്ല, ലാഭ ഇച്ഛ, ഞാനിക്ക് എന്റെ എന്നുള്ള ആ ഭാവം വരില്ല. 108 ഉപനിഷത്തുകളുണ്ട്. 108 ഉപനിഷത്തുകളിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഉപനിഷത്തുണ്ട്, അത് ഈശോപനിഷത്ത് എന്ന് പറയും. അതിലൊരു ശ്ലോകം ഇങ്ങനെയാ വരുന്നത്, എന്താ? ഈശാവാസ്യം ഇതം സർവം യത് കിഞ്ചാ ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ചിത മാ വൃട തസ്യ സ്വിദ്ധനം. അതായത് ഈ കാണുന്നത് മുഴുവനും ഭഗവാന്റെയാണ്. ഭഗവാൻ ഓരോരുത്തർക്കും ഓരോ കോട്ട കൊടുത്തിട്ടുണ്ട്. നിനക്ക് ഇത്രേ കിട്ടുള്ളൂ ഈ ജന്മം, നിനക്ക് ഇത്രയുണ്ട് ഈ ജന്മം. അപ്പൊ നമ്മൾ മറ്റുള്ളവരെ കണ്ട് അസൂയപ്പെടാതെ, കാരണം ഭഗവാൻ ഓരോരുത്തർക്ക് ഓരോ കോട്ടയാണ് കൊടുത്തിട്ടുള്ളത്, അതനുസരിച്ച് അവർക്ക് കിട്ടുള്ളൂ. വേണ്ട എന്ന് പറഞ്ഞാലും കിട്ടും, വേണം എന്ന് പറഞ്ഞാൽ കിട്ടുകയുമില്ല. അങ്ങനെയാണിത്. അപ്പൊ നമ്മൾ പറയേ, എന്താ പറയാ, ഭാഗവതത്തില് പ്രഹ്ലാദ് മഹാരാജാവ് പറയുന്നുണ്ട്, യഥാ ദുഃഖം മയത്നത. നമ്മള് ദുഃഖം ആരും ചോദിച്ചു വാങ്ങാറില്ല, പക്ഷെ എങ്കിലും നമ്മുടെ ജീവിതത്തിലേക്ക് ദുഃഖം വരുന്നുണ്ട്. അതെങ്ങനെയാ? നമ്മൾ ചോദിച്ചിട്ടാണോ വരുന്നത്? നമ്മൾ പരിശ്രമിക്കുന്നുണ്ടോ ദുഃഖത്തിന് വേണ്ടിയിട്ട്? ഒന്നുമില്ല. പക്ഷെ ദുഃഖം സമയാസമയത്ത് നമുക്ക് വരുന്നില്ലേ? അതേപോലെ സുഖവും ഭഗവാൻ നമുക്ക് നിശ്ചയിച്ചിട്ടുണ്ടാവും. അത് ആ സമയമാകുമ്പോ ആ സുഖവും നമ്മുടെ അടുത്തേക്ക് ഓടി വരും. നമുക്ക് അതിനു വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പരിശ്രമിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. അതേപോലെ അപ്പൊ നമ്മൾ മറ്റുള്ളവരെ കണ്ട് അസൂയപ്പെടാനും ഒരു ആവശ്യവും ഇല്ല, കാരണം അത് അവർക്ക് ഭഗവാൻ കൊടുത്തിട്ടുള്ള കോട്ടയാണ്. കഴിഞ്ഞ ജന്മത്തിൽ അവരുടെ കർമ്മം അനുസരിച്ച് അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അസൂയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇന്ന ജന്മത്തിൽ എത്ര കിട്ടണോ അത്ര ഭഗവാൻ തന്നിരിക്കും. അതാണത്. അത് കർമ്മത്തിന്റെ ഒരു ഫിലോസഫിയാണ്, അതങ്ങനെ മനസ്സിലാക്കണം. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പോ കർമ്മം ചെയ്യുമ്പോൾ ഭഗവാന് വേണ്ടിയിട്ട് ഉടമസ്ഥാവകാശ ബോധമില്ലാതെ, അലസത കൂടാതെ, ലാഭ ഇച്ഛ ഇല്ലാതെ ചെയ്യണം എന്നാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കണേ. ഏമേ മതമിതം നിത്യം അനുതിഷ്ഠന്തി മാനവഃ ശ്രദ്ധാവാന്തോ അനസൂയന്തോ മുച്യന്തേ തേപി കർമ്മഭിഹി. എന്റെ ആജ്ഞ അനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർക്ക് എന്താണ്? അങ്ങനെ ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. അപ്പൊ ആരാണ് ഈ കർമ്മബന്ധനം നമ്മളെ ബന്ധിക്കും. ഈ കർമ്മം നല്ലതായാലും ചീത്തതായാലും കർമ്മം നമ്മളെ ബന്ധിക്കുകയാണ്. അപ്പൊ അതിൽ നിന്ന് നമുക്കൊരു മോചനം എങ്ങനെ കിട്ടുക? അതാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ ആജ്ഞ അനുസാരം. എന്താണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ നമ്മളോട് ചെയ്യാൻ പറയുന്നത്? എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട് ഭഗവാൻ. അപ്പൊ അതുപോലെ നമ്മൾ ഭഗവാന്റെ ആജ്ഞ അനുസാരം കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, സ്വകർമ്മങ്ങൾ നിർവഹിക്കുമ്പോൾ പിന്നെന്താണ്? വിശ്വാസപൂർവം, അസൂയ കൂടാതെ. കാരണം നമുക്ക് അരിഷഡ് വർഗങ്ങളുണ്ട്. എന്താണ് അരിഷഡ് വർഗം എന്ന് പറഞ്ഞാൽ? 6.
കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യ എന്നിങ്ങനെ 6 കാര്യങ്ങളുണ്ട്. അപ്പൊ അതിലൊന്നാണ് ഈ അസൂയ. വളരെ എന്താ പറയാ ബുദ്ധിമുട്ടാണ് ഈ അതിൽ നിന്ന് രക്ഷപ്പെടാൻ. അപ്പൊ ഈ അസൂയ പാടില്ല. അസൂയ കൂടാതെ ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച് വിശ്വാസപൂർവം, എന്തിനും ഒരു വിശ്വാസം വളരെ ആവശ്യമാണ്. ഭഗവാന്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും വിശ്വാസം ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഇപ്പൊ നമ്മൾ ഒരു ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ നമ്മൾ അതിൽ വേണ്ടുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ഇട്ടു, എന്തൊക്കെ സാധനങ്ങൾ വേണോ എല്ലാം ഇട്ടു, എന്നിട്ട് നമ്മൾ അതിൽ ഉപ്പിട്ടില്ല. അപ്പൊ എന്താണ് ആ ഭക്ഷണത്തിന് അതിൻ്റെതായ രുചി ഉണ്ടാവോ? ഇല്ല. അപ്പൊ എന്താ മെയിൻ ഇൻഗ്രീഡിയന്റ് എന്തായിരുന്നു? ഉപ്പായിരുന്നു, അതിട്ടില്ല. അപ്പൊ ആ ഭക്ഷണം അതിൽ രുചി ഉണ്ടായിരിക്കില്ല. അതേപോലെ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഭഗവാന്റെ കാര്യത്തിൽ എന്ത് വേണം? വിശ്വാസം വേണം. ആ വിശ്വാസമില്ലാതെ എന്ത് ചെയ്താലും അത് കാര്യം പരിപൂർണതയിലേക്ക് എത്തില്ല. അപ്പൊ ഭഗവാൻ പറയുന്നു, അസൂയ കൂടാതെ വിശ്വാസപൂർവം നമ്മുടെ സ്വകർമ്മങ്ങൾ ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിച്ച്, ആജ്ഞ അനുസരിച്ച് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ കർമ്മബന്ധനത്തിന്റെ കുടുക്കിൽ നിന്ന് നമ്മൾ മോചിതരാകുന്നു. ഇപ്പൊ ഇവിടെ അർജുനൻ വീണ്ടും പറയാണ്, ये त्वेतदभ्यसूयन्तो नानुतिष्ठन्ति मे मतं സർവജ്ഞാനാ വിമൂഢാംസ്ഥാൻ വിദ്ധി നഷ്ടാന ചേതസാഹ. അസൂയാലുകളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ എല്ലാം തന്നെ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോ ഭഗവാൻ പറഞ്ഞ, ആർക്കാണോ ഭഗവാന്റെ കാര്യങ്ങളിൽ എന്താ പറയാ അസൂയ ഉണ്ടാകുന്നത്, പിന്നെ ആർക്കാണോ ഭഗവാന്റെ കാര്യങ്ങളെല്ലാം അവഗണിക്കുന്നത്, അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ എന്ത് വിചാരിക്കണം? ഭഗവാൻ പറയുന്നു, അവരെ മൂഢരായി, വിഡ്ഢികൾ എന്ന് പറയില്ലേ, മൂഢരായി കണക്കാക്കണം. അവര് ഭൗതികമായിട്ട് എത്ര വിദ്യാഭ്യാസം നേടിയാലും കാര്യമില്ല. കാരണം അവര് ഭഗവാൻ പറയാണ് അവര് വിഡ്ഢികൾ എന്ന്, അല്ലെങ്കിൽ മൂഢരായി കണക്കാക്കണം. അവർ എന്ത് തന്നെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ അവർ കാര്യങ്ങൾ പൂർണ്ണത നേടാൻ വേണ്ടി എന്ത് ചെയ്താലും അതിൽ അവർ വിഫലമാക്കപ്പെടുകയും ചെയ്യും എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് ഇവിടെ. ഇപ്പൊ അർജുനൻ ചോദിക്കാണ്, അഥ കേന പ്രയുക്തോയം പാപം ചരതി പുരുഷഃ അനിച്ഛന്നപി വാഷ്ണേയ ബലാദിവ നിയോജിതഃ. അർജുനൻ പറയാണ്, വാഷ്ണേയ, ഏതിനാലാണ് ഒരാള് തനിക്കിഷ്ടമില്ലെങ്കിലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. ഇപ്പോ നമുക്ക് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവും അല്ലെ. നമ്മൾ ചിലപ്പോൾ വിചാരിക്കും ഇതൊന്നും ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് വിചാരിച്ചാലും പല കാര്യങ്ങളും നമ്മൾ ചെയ്തു പോകും. എന്നിട്ട് പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞു പോകും. അപ്പൊ പിന്നീട് നമ്മൾ ആലോചിച്ച് നോക്കും, എന്തിനാണ് ഞാൻ ഇത് പറഞ്ഞത്, എന്തിനാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്, ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ള ഒരു പശ്ചാത്താപം നമുക്കുണ്ടാകും. അപ്പൊ അത് അർജുനൻ ചോദിക്കുകയാണ്, എന്തിനാണ് ചില സമയത്ത് നമുക്കൊക്കെ വേണ്ട എന്ന് വിചാരിച്ചാലും വേണ്ട എന്ന് ചിന്തിച്ചാലും ചില കർമ്മങ്ങൾ നമ്മളിൽ നിന്ന് ചെയ്തു പോകും. അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന്, നമ്മൾ അങ്ങനെ പ്രേരിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്, എന്താണ് നമ്മളെ പ്രേരിപ്പിക്കുന്നത് ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യാൻ എന്ന് അർജുനൻ ചോദിക്കുകയാണ്. അതിന് ഭഗവാൻ ഉത്തരം കൊടുക്കുകയാണ് 37-ാമത്തേല്. ഇപ്പൊ ഇവിടെ വാഷ്ണേയ എന്ന് പറയുന്നുണ്ട്. അർജുനൻ കൃഷ്ണൻ എന്താണ് വിളിക്കുന്നത്? വാഷ്ണേയ. എന്തിനാണെന്ന് വെച്ചാല് ഭഗവാൻ യദുകുലത്തിലാണ് ജനിച്ചത്. അതായത് യദുകുലത്തിൽ യദു എന്ന ഒരു രാജവംശത്തിലെ ഉപകുലമാണ് വൃഷ്ണികുലം. ഏതാണ് വൃഷ്ണികുലം എന്ന് പറഞ്ഞാൽ? യദുകുലത്തിലെ ഒരു ഉപകുലമാണ് വൃഷ്ണികുലം. ആ വൃഷ്ണികുലത്തിൽ ജനിച്ചവനായതുകൊണ്ട് വാഷ്ണേയ എന്ന് ഭഗവാനെ വിളിക്കുകയാണ്. അപ്പൊ ഇവിടെ വാഷ്ണേയ എന്ന് ഭഗവാൻ സംബോധനം ചെയ്യും. ഇപ്പൊ ഭഗവാൻ പറയണം, അതിന് ആൻസർ കൊടുക്കുകയാണ്. എന്തുകൊണ്ട് ചിലപ്പോൾ നമ്മൾ ഇഷ്ടമല്ലെങ്കിലും ചില കാര്യങ്ങൾ ചെയ്തു പോകുന്നു. അപ്പൊ ഭഗവാൻ പറയാ, കാമ യേശ ക്രോധ യേശ രജോ ഗുണ സമുദ്ഭവ മഹാശനോ മഹാപാപ്ന വിദ്യേനാമിഹ വൈരിണം. അപ്പൊ ഭഗവാൻ പറയണേ, അല്ലയോ അർജുന, രജോ ഗുണമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടാകുന്നതാണ് പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇതിനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. അപ്പൊ ഇഹലോകത്തിലെ ശത്രു എന്താണ്? ഭഗവാൻ പറയുന്നു, കാമം. ഇഹലോകത്തിലെ ശത്രു കാമമാണ്. ഇപ്പൊ നമ്മൾ ഇന്നലെ മനസ്സിലാക്കി 2-ാമത്തെ അധ്യായത്തിൽ 62, 63 ശ്ലോകം നമ്മൾ 8 സ്റ്റെപ്പ് പറഞ്ഞു അല്ലെ. വീഴ്ചയ്ക്കുള്ള 8 സ്റ്റെപ്പ് പറഞ്ഞു. എന്താണ് 8 സ്റ്റെപ്പ് ഉണ്ടായത്? ധ്യായത്തോ വിഷയാൻ പുംസ സംഗസ്തേഷുപജായത്തെ സംഗാത് സഞ്ജായത്തെ കാമ കാമാത് ക്രോധോ വിജായത്തെ ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹാത് സ്മൃതി വിഭ്രമ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് ആദ്യം പറഞ്ഞത്? നമ്മൾ ഇന്ദ്രിയ വിഷയങ്ങളെ ചിന്തിക്കുന്നു, അതിൽ നിന്ന് ആസക്തി ഉണ്ടാകുന്നു, അതിൽ നിന്ന് കാമം വരുന്നു,
കാമത്തിൽ നിന്ന് ക്രോധം. അതന്നെ ഭഗവാൻ ഇവിടെ പറയുന്നത്. കാമയേഷ ക്രോധയേഷ, അതായത് കാമം വരുന്നു ആദ്യം. എന്താണ് കാമം? അതിയായ ആഗ്രഹം. നമ്മൾ ഫസ്റ്റ് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങി മനസ്സിൽ, പിന്നെ അതിയായ ഒരു ആഗ്രഹം വന്നു. അത് നടന്നില്ലെങ്കിൽ നമുക്ക് ദേഷ്യം വരുന്നത്, ക്രോധം വരികയാണ്. പിന്നെ നമ്മുടെ മനസ്സിൽ അത് കടക്കും, പക്ഷെ നമ്മൾ പുറമേ കാണിക്കില്ലായിരിക്കും, പക്ഷെ മനസ്സിന്റെ ഉള്ളിൽ ആ കാമം ക്രോധമായിട്ട് കടക്കുന്നുണ്ടാവും. അപ്പൊ നമുക്ക് ഏത് വഴിയും നമ്മൾ സ്വീകരിക്കും. എന്തേ, നമ്മൾക്ക് അതിയായ ഒരു മോഹമുണ്ട്, അത് നടത്തണം എന്നുള്ള ഒരു മോഹമുണ്ട് എവിടെയൊക്കെയോ. അപ്പൊ അത് ക്രോധമായിട്ട് മാറാണ്. അപ്പൊ പിന്നെ ഏതൊരു വഴിയും നമ്മൾ, അപ്പൊ അതാ നമ്മൾ പറഞ്ഞ സമ്മോഹം, ശരി തെറ്റും മനസ്സിലാക്കാത്ത ഒരു അവസ്ഥയിൽ നമ്മൾ എന്ത് ചെയ്യും? ഏത് വഴിയും നമ്മൾ സ്വീകരിക്കും. അപ്പൊ അങ്ങനെയാണ് നമ്മൾ അരുതാത്ത കാര്യങ്ങൾ ചിലപ്പോൾ ചെയ്തു പോകുന്നത്. അതാണ് ഭഗവാൻ പറഞ്ഞത് രജോ ഗുണത്തിൽ വരുന്നതാണ്. നമ്മൾ 3 ഗുണങ്ങൾ പറഞ്ഞു, അതിൽ നടുവിൽ വരുന്ന ഗുണമാണ് രജോ ഗുണ. അതിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഭഗവാൻ പറയുന്നത്. ഇതാണ് നമ്മുടെ ഇഹലോകത്തിലെ ശത്രു. ഏത്? കാമം, അതിയായ ഒരു ആഗ്രഹം. അപ്പൊ ഈ കാമം ഭഗവാൻ പറഞ്ഞു ഇഹലോകത്തിലെ ശത്രു. ഇനി കാമം ഇരിക്കുന്ന സ്ഥലങ്ങൾ എവിടെയാ ഭഗവാൻ അതും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ശ്ലോകത്തിൽ ഭഗവാൻ പറയും. ഇപ്പൊ ധൂമേനാശ്രി, ഇപ്പൊ നമുക്ക് വേറൊരു ഇമ്പോർട്ടന്റ് ശ്ലോകമാണ് ഇതും. ധൂമേനാമ്രിയത്തെ വഹ്നിർയഥാധർഷോ മലേന ചായതോൽഭേനാവൃതോ ഗർഭസ് തഥാ തേനേദം അമൃതം. പുക തീനെ എന്ന പോലെ, പൊടി കണ്ണാടിയെ എന്ന പോലെ, ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിലുള്ള ഈ കാമം ആവരണം ചെയ്തിരിക്കുന്നു. ഇപ്പൊ നമ്മൾ പറഞ്ഞു, ഭഗവാൻ പറഞ്ഞു ഇഹലോകത്തിലെ ശത്രു കാമമാണ്. ഈ കാമത്തിൽ നിന്ന് ക്രോധം, ഇതിൽ നിന്നാണ് നമ്മൾ വേണ്ടാത്ത പണികളൊക്കെ നമ്മൾ ചെയ്തു പോകുന്ന കർമ്മങ്ങൾ. അപ്പൊ ഈ കാമം എങ്ങനെയാണ് ഒരു മനുഷ്യനെ, അതായത് നമ്മളെ ആവരണം ചെയ്തിരിക്കുന്നത്, കവർ ചെയ്യുക. ആവരണം എന്ന് പറഞ്ഞാൽ നമ്മളെ കവർ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്? അത് ഒരു കമ്പാരിസൺ, ഉപമ കൊടുത്തു പറയാണ് ഭഗവാൻ ഇവിടെ. ഇപ്പൊ നമുക്ക് 84 ലക്ഷം ജീവജാലങ്ങൾ അറിയാം. ഏതൊക്കെയാണ്? വൃക്ഷങ്ങൾ ഉണ്ടെന്നറിയാം, മനുഷ്യന്മാരറിയാം, പക്ഷി മൃഗാദികൾ അറിയാം, ഇങ്ങനെയുള്ള എല്ലാവരും ഉണ്ട്. അപ്പൊ ഇവിടെ ഭഗവാൻ പറയാണ് മനുഷ്യന്മാരെ എങ്ങനെയാണ് ആവരണം ചെയ്തിരിക്കുന്നത്, പക്ഷി മൃഗാദികളെ എങ്ങനെയാണ്, പിന്നെ മരങ്ങളെ എങ്ങനെയാണ് കാമം ആവരണം ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ചിന്തിക്കാം, ഇപ്പൊ മരങ്ങൾക്കും ആവരണമുണ്ടോന്ന്. കാരണം മരങ്ങളിലും ഇതുണ്ട്, ആത്മാവുണ്ട്. മരങ്ങളിലും വൃക്ഷങ്ങളിലും ആത്മാവുണ്ട്. പക്ഷെ അവിടെ എന്താണ്? ഡെഡ് കോൺഷ്യസ് എന്ന് നമ്മൾ പറയും. ആത്മാവ് ഡെഡ് കോൺഷ്യസ്, അതായത് വളരെ താഴ്ന്ന നിലയിലാണ് ആ ഒരു ബോധം, അവബോധം അവർക്ക് താഴ്ന്ന നിലയിലാണ് മരങ്ങൾക്ക്. ഇപ്പൊ ആദ്യത്തെ പറയുന്നത് പുക തീയിനെ എന്ന പോലെ. ഇപ്പൊ നമുക്ക് അടുപ്പ് കത്തിക്കുമ്പോ പുക നിറയും. പുക നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ തീയിനെ കാണാൻ പറ്റില്ല, വെറും പുകയായിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മളൊന്ന് ഊതി കൊടുക്കും. ആ മെല്ലെ ഊതി കൊടുക്കുമ്പോ എന്തായി? പുക മാറിക്കിട്ടി. പുക മാറിക്കിട്ടി വളരെ നിസ്സാരമായിട്ട് ഊതിയാൽ മാത്രം മതി, വളരെ നമ്മൾ പ്രയത്നമൊന്നും വേണ്ട. നിസ്സാരമായിട്ട് നമ്മൾ ഊതി കൊടുക്കുമ്പോ പുക മാറിക്കിട്ടി, പിന്നെ അവിടെ തീ ആളിക്കത്തും. അപ്പൊ തീ ആളിക്കത്താണ്. അപ്പൊ ഇത് നമ്മുടെ കാമം ഇത്രയേ ഉള്ളൂ. എന്നുവെച്ചാൽ മനുഷ്യന്മാരിലെ ആവരണം ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ആ കാമം എന്നുള്ള ആവരണം നമുക്ക് നീക്കം ചെയ്യാം. ഇനി ഇപ്പൊ പറയണേ, പക്ഷി മൃഗാദികളിലെ ആവരണം എങ്ങനെയാണ്? പൊടി കണ്ണാടിയെ എന്ന പോലെ. എന്താണ്? പൊടി കണ്ണാടി പക്ഷി മൃഗാദികളെ സൂചിപ്പിക്കുകയാണ്. അപ്പൊ ആ പക്ഷി മൃഗാദികളിൽ കുറച്ചും കൂടി പ്രയത്നം കൂടുതൽ വേണം. അതായത് കണ്ണാടിയിൽ പൊടി പടലങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോ അപ്പൊ നമ്മൾ എന്താണ്, അത് കുറച്ചും കൂടി പ്രയത്നം കൂടുതൽ വേണം. അപ്പൊ നമ്മൾ തുടച്ച് അതിനെ ആ പൊടിയൊക്കെ നീക്കി കഴിഞ്ഞാൽ കണ്ണാടി ക്ലീൻ ആയിട്ട് കാണാൻ പറ്റും നമുക്ക്. അപ്പൊ അതിൽ കുറച്ചും കൂടി പരിശ്രമം കൂടുതലാണ്. ഏതില്? ആ കണ്ണാടിയിൽ. അപ്പൊ അതെന്തിനെ സൂചിപ്പിക്കുന്നത്? പക്ഷി മൃഗാദികളിലെ. അപ്പൊ നമ്മളെ പോലെ അവർക്ക് ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ ഈ ക്ലാസ്സിൽ കൊടുന്നിരുത്തി പക്ഷി മൃഗാദികളോട് പറയാൻ പറ്റില്ല ശ്രീകൃഷ്ണ ഭഗവാൻ ഭഗവത്ഗീതയിൽ ഇങ്ങനെയാണ് പറയുന്നത് എന്നൊക്കെ നമുക്ക് അവർക്ക് പറയാൻ പറ്റില്ല. കാരണം അവരുടെ ആവരണം കുറച്ചും കൂടി നമ്മളെയൊക്കെ ബുദ്ധിമുട്ടാണ്. കാരണം അവർക്ക് കവർ ചെയ്യുന്നത്, ആ കാമം ആവരണം ചെയ്തിരിക്കുന്നത് കുറച്ചും കൂടി ബുദ്ധിമുട്ടുള്ള രീതിയിലാണ്. അവർക്ക് അത് നീക്കം ചെയ്യാൻ വളരെ കഷ്ടമാണ്. ബുദ്ധിമുട്ടില്ലാതെ ആർക്കാണ്? മനുഷ്യന്മാർക്ക് മാത്രമാണ്. നമുക്ക് ഉള്ളിൽ കടക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് കുറച്ച് ഭക്തന്മാരുടെ സംഘം കിട്ടുമ്പോൾ, അല്ലെങ്കിൽ ഭഗവത്ഗീത കേൾക്കുമ്പോൾ, ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ, എളുപ്പത്തിൽ നമ്മൾ എങ്ങനെ ഊതിയിട്ട് പുക മാറ്റി ആ തീ ആളിക്കത്തുന്നോ അതുപോലെ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഭഗവാന്റെ കാര്യങ്ങൾ ആളിക്കത്തും. അത് ആ രീതിയിൽ നമുക്ക് ഭക്തിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. വളരെ എളുപ്പമാണ്. ഇനി പറയുന്നത് ലാസ്റ്റ് വൃക്ഷങ്ങളുടെ കാര്യമാണ്. വൃക്ഷങ്ങളുടെ കാര്യം എങ്ങനെയാണ്? വളരെ കഷ്ടമാണ്. കാര്യം എന്താന്ന് വെച്ചാല് അത് പറയുന്നു, ഭ്രൂണത്തെ ആവരണം ചെയ്യുന്നത് എന്താണ്? ആ ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ. ഇപ്പൊ നമുക്ക് കാണാം ചിത്രത്തില്, ഗർഭാശയത്തിന്റെ ഉള്ളിലുള്ള ഭ്രൂണത്തിന് പുറത്ത് എന്തെങ്കിലും കാണാൻ പറ്റുമോ? എന്ത് തന്നെ ആയാലും കാണാൻ പറ്റും. അത്രയും തിക്കായിട്ടുള്ള ആവരണമാണ്, കട്ടി കൂടിയതാണ് ആ ആവരണം. അപ്പൊ അതിന് വളരെ ബുദ്ധിമുട്ടാണ്. ഇത് ആർക്കാണ് ഉപമിച്ചിരിക്കുന്നത്? വൃക്ഷങ്ങൾക്ക്. അതായത് വൃക്ഷങ്ങളുടെ കാര്യം വളരെ കഷ്ടമാണ്. അവർക്ക് ഈ എന്താ പറയുക, ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനോ ഭഗവാന്റെ ആ കാമം എന്നുള്ള ആവരണം നീക്കം ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഏറ്റവും ഈസി ആർക്കാണ്?
മനുഷ്യന്മാർക്ക് എങ്ങനെയാണ് അത് പൊടി പുക തീയിനെ എന്ന പോലെ. പിന്നെ പക്ഷിമൃഗാദികൾക്ക് പൊടി കണ്ണാടിയെ എന്ന പോലെ. പിന്നെ ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ അത് വൃക്ഷങ്ങൾക്ക് പറയാണ്. ഇതൊക്കെ ആവരണം ചെയ്തിട്ടുള്ളത് ഡിഗ്രീസ് ഓഫ് കവറിങ് എന്ന് പറയും. ഇനിയിപ്പൊ പറയണേ ഭഗവാൻ ഇനിയിപ്പോ നെക്സ്റ്റ് എന്താ പറയുന്നത്, ഇരിപ്പിടങ്ങൾ. ഇപ്പൊ നമ്മൾ കാമം പറഞ്ഞു, ഇഹലോകത്തിലെ ശത്രു, അതിന്റെ ആവരണങ്ങളെ കുറിച്ച് പറഞ്ഞു. ഇനിയിപ്പോ അത് എവിടേക്കാണ് ഇരിക്കുന്നത്, ഈ കാമം എവിടെയാണ് ഇരിക്കുന്നത്, അതിന്റെ കാര്യമാണ് ഇപ്പൊ ഭഗവാൻ പറയുന്നത്. ഇന്ദ്രിയാണി മനോബുദ്ധിർ സ്യാധിഷ്ഠാന മുച്യത്തെ ഏതൈർവിമോഹയത്യേഷാം ജ്ഞാനം ആവൃത്യ ദേഹിനം. എന്താ പറയണ ഇവിടെ? ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. ഏതൊക്കെയാണ്? ഇന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി. അതായത് സെൻസസ്, ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞ സെൻസസ്, മനസ്സ് എന്ന് പറഞ്ഞ മൈൻഡ്, ബുദ്ധി എന്ന് പറഞ്ഞ ഇന്റലിജൻസ്. അപ്പോ ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധി, ഈ മൂന്നിലാണ് കാമം ഇരിക്കുന്നത്, അതിന്റെ സ്ഥലമാണ്. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. അപ്പോ ഈ ജീവസത്ത എന്ന് പറഞ്ഞത് ശുദ്ധമാണ്, പരിശുദ്ധമാണ്. പക്ഷേ നമ്മൾ ഈ 3 ഗുണങ്ങളുടെ സമ്പർക്കത്തിൽ വരികയാണ്. പിന്നെ ഈ കാമം നമ്മുടെ ആ പരിശുദ്ധിയെ ആവരണം ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് നമ്മളെ മോഹിപ്പിക്കുകയാണ്, ഭഗവാന്റെ അടുത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്നില്ല. അത് നമ്മളെ ഭഗവാനിൽ നിന്ന് അകറ്റി നിർത്താണ് ഏത്? ഈ കാമം. അതുകൊണ്ടാണ് അത് നമ്മുടെ ഇഹലോകത്തിലെ ശത്രു എന്ന് കണക്കാക്കണം. തസ്മാത് ത്വാം ഇന്ദ്രിയാണ്യാദൗ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹീഹ്യേനം ജ്ഞാനവിജ്ഞാന നാശനം. അതുകൊണ്ട് ഭരതർഷഭ, ആധ്യാത്മ എന്താ പറയാ, ഭഗവാൻ പറയാണ്, അതുകൊണ്ട് ആദ്യമായി തന്നെ നിന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രമായ കാമത്തെ മുരടിപ്പിക്കുക. ഭഗവാൻ പറഞ്ഞു കൊടുക്കണേ. കാരണം വളരെ കഷ്ടാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞത്, വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് അർജുനനോട്. അതുകൊണ്ട് അർജുന, ആദ്യമായി തന്നെ, കാരണം കാമം ഇരിക്കുന്ന സ്ഥലമാണല്ലോ ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധി. ആദ്യം നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അപ്പൊ എന്താണ്? ഓട്ടോമാറ്റിക്കലി നമ്മുടെ മനസ്സ് നിയന്ത്രണത്തിൽ വരും. മനസ്സും ഇന്ദ്രിയ നിയന്ത്രണത്തിലാകുമ്പോൾ എന്താണ്? നമ്മുടെ ബുദ്ധി നിയന്ത്രണത്തിൽ വരും. അതുകൊണ്ട് എന്താണ് ആദ്യം നിയന്ത്രിക്കേണ്ടത്? നമ്മുടെ ഇന്ദ്രിയങ്ങൾ. അതുകൊണ്ടാണ് ഈ പ്രസാദം കഴിക്കണം എന്ന് പറയുന്നത്. ഭഗവാന്റെ പ്രസാദം കഴിക്കുമ്പോൾ, ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിക്കുമ്പോൾ ഇന്ദ്രിയങ്ങൾ തനിയെ നിയന്ത്രണത്തിൽ വരും. അതുകൊണ്ട് ഭഗവാൻ പറയുന്ന അർജുനനോട്, ആദ്യം നീ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രമായ കാമത്തെ മുരടിപ്പിക്കുക. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. കാരണം ഒരു ജീവാത്മാവിന് ജ്ഞാനം ലഭിക്കാനുള്ള ഒരു അവസരമായാലും, അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം കിട്ടുന്ന ഒരു അവസരത്തെ ഈ കാമം എന്ത് ചെയ്യാണ്? അത് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മളെ മോഹിപ്പിക്കുകയാണ് ചെയ്യണേ. അതുകൊണ്ടാണ് അതിനെ ഇല്ലാതാക്കണം എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് അർജുനന്. അപ്പൊ ഇത് ലാസ്റ്റ് ശ്ലോകം. ഇത് നമുക്ക് മനസ്സിലാക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ഇന്ദ്രിയാണി പരാണ്യാഹുർ ഇന്ദ്രിയേഭ്യഃ പരം മനഃ മനസസ്തു പരാ ബുദ്ധിർ യോ ബുദ്ധേ പരതസ്തു സഹ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടമാണ് കർമ്മ ഇന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതമാണ്. ഇപ്പൊ ഇവിടെ ഒരു കമ്പാരിസൺ പറയാണ് ഭഗവാൻ. എന്തൊക്കെയാണ് ഈ ചിത്രത്തിൽ? നമുക്ക് 5 കുതിരകളെ കാണുന്നുണ്ട് അല്ലെ? ഈ 5 കുതിരകളെ കാണുന്നുണ്ടോ? ഓരോ കുതിരകൾ ഓരോന്നിനെ സൂചിപ്പിക്കുന്നു. എന്താണ്? ഒരു കുതിര കണ്ണ്, ഒന്ന് മൂക്ക്, ഒന്ന് ചെവി, ഒന്ന് ത്വക്ക്, ഒന്ന് നാക്ക്. കാണുന്നുണ്ടോ? പഞ്ച ഇന്ദ്രിയങ്ങൾ നമ്മൾ പറഞ്ഞില്ലേ? അപ്പൊ പഞ്ച ഇന്ദ്രിയങ്ങളാണ് ഇത് സൂചിപ്പിക്കുന്നത്. 5 കുതിരകള് പഞ്ച ഇന്ദ്രിയങ്ങളെ സൂചിപ്പിക്കുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? അവിടെ എന്താ ഭഗവാൻ പറഞ്ഞ? ജഡപദാർത്ഥങ്ങളെക്കാൾ. എന്താണ് ഈ ജഡപദാർത്ഥങ്ങൾ? അതായത് നമ്മൾ പഞ്ചമഹാഭൂതങ്ങൾ പറഞ്ഞില്ലേ? അഗ്നി, വായു, ആകാശം, ജലം, ഭൂമി. ഈ 5 കാര്യങ്ങൾ എന്താണ്? ജഡപദാർത്ഥങ്ങൾ നമ്മൾ പറഞ്ഞു. ഇതിനേക്കാൾ ശ്രേഷ്ഠം എന്താണ്? ഭഗവാൻ പറയാണ്, ഉത്കൃഷ്ടങ്ങളായത് കർമ്മ ഇന്ദ്രിയങ്ങൾ. അപ്പൊ ഇതൊക്കെ ജ്ഞാന ഇന്ദ്രിയങ്ങളാണ്. ഇതൊക്കെ എന്താണ്? ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് നമ്മൾ പറയും. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ജ്ഞാനേന്ദ്രിയങ്ങൾ. കർമ്മ ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ സ്പീച്ച്, ശബ്ദം, പിന്നെ നമ്മുടെ കൈകൾ, നമ്മുടെ കാലുകൾ, പിന്നെ നമ്മുടെ ഗുദം, പിന്നെ ജനനേന്ദ്രിയം. ഇതൊക്കെയാണ് നമ്മുടെ കർമ്മ ഇന്ദ്രിയങ്ങൾ. അപ്പോ ഈ ഭഗവാൻ പറയണേ, ഈ ജഡപദാർത്ഥങ്ങളെക്കാൾ, അതായത് നമ്മുടെ പഞ്ചമഹാഭൂതങ്ങളെക്കാൾ ശ്രേഷ്ഠമായത്, ഉത്കൃഷ്ടമായത് കർമ്മ ഇന്ദ്രിയങ്ങളാണ്. കാരണം അത് കർമ്മത്തിന് പ്രേരിപ്പിക്കുകയാണ്. പിന്നെ അതിനേക്കാൾ ശ്രേഷ്ഠം എന്താണ്? മനസ്സ്. മനസ്സിനേക്കാൾ ശ്രേഷ്ഠം എന്താണ്? ബുദ്ധി. ബുദ്ധിയേക്കാൾ ശ്രേഷ്ഠം എന്താണ്? നമ്മുടെ ആത്മാവ്. അപ്പൊ ഈ ചിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോ ഇവിടെ ഇന്ദ്രിയങ്ങൾ കാണുന്നുണ്ട്. ഇത് നമ്മുടെ
ഇന്ദ്രിയങ്ങളാകുന്ന 5 കുതിരകൾ. ഇപ്പൊ ഇത് രഥമാണ്. ഈ രഥത്തിൽ എന്താണ്? ഒരാൾ യാത്ര ചെയ്യുന്ന. ആരാണ് ഈ യാത്ര ചെയ്യുന്ന ആള്? ഇവിടെ കാണാം, വെളുത്ത കളറിൽ ഒരാൾ ഇരിക്കുന്നു. അത് ആത്മാവാണ്. അപ്പൊ ഈ രഥം എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്. രഥം എന്താണ്? നമ്മൾ ഇമാജിൻ ചെയ്യണം, ഇത് ആലോചിക്കണം നമ്മൾ. രഥം എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്. ആ ശരീരത്തിൽ വസിക്കുന്നത് ആരാണ്? ആത്മാവ്, ദേഹി. നമ്മൾ പറഞ്ഞില്ലേ, അപ്പൊ ആത്മാവ് യാത്ര ചെയ്യാണ് ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട്. പക്ഷേ ഇവിടെ ഈ രഥം ഓടിക്കുന്നത് ആരാണ്? ബുദ്ധി. ഇതാരാണിത്? സാരഥി. ഇവിടെ തേരാളി ആരാണ്? ബുദ്ധിയാണ്. ആ ബുദ്ധിയുടെ കയ്യിൽ എന്താണ്? ആ കടിഞ്ഞാണ്. കാണുന്നുണ്ടോ? 5 കുതിരകളുടെ കടിഞ്ഞാണ് പിടിച്ചിരിക്കുകയാണ് ഈ ബുദ്ധി. പക്ഷേ ഈ ബുദ്ധി കടിഞ്ഞാണ് ശരിക്ക് പിടിച്ചില്ലെങ്കിൽ, ഈ കടിഞ്ഞാൺ എന്താണ്? മനസ്സ്. 5 കുതിരകളുടെ കടിഞ്ഞാണം നമ്മൾ എന്താ പറയാ? മനസ്സെന്ന് പറയുന്നു. ആ മനസ്സെന്ന കടിഞ്ഞാണം പിടിച്ചിരിക്കുന്നത് ആരാണ്? ബുദ്ധി. അപ്പൊ ബുദ്ധി മനസ്സെന്ന കടിഞ്ഞാണത്തെ മുറുക്കി പിടിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. കാരണം ആ മനസ്സെന്ന കടിഞ്ഞാണം വിട്ടുപോയാല് കുതിരകളായ എന്താണ്? ഇന്ദ്രിയങ്ങളാണ്. അപ്പൊ അത് ഇഷ്ടമുള്ള വഴിക്ക് നീങ്ങും. അതിന് തോന്നുന്ന വഴിക്ക് ഓടും. ഏത്? ഈ 5 ഇന്ദ്രിയങ്ങളും 5 ഇന്ദ്രിയങ്ങൾക്ക് തോന്നിയ വഴിക്ക് ഓടും. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിക്കണമെങ്കിൽ മനസ്സ് ആരുടെ കയ്യിലുണ്ടാവണം? ബുദ്ധിയുടെ കയ്യിലുണ്ടാവണം. പക്ഷെ ഈ മനസ്സ് എന്താ ചെയ്യാറിയോ? അത് ബുദ്ധിയുടെ കയ്യിൽ വരില്ല. അപ്പൊ എന്താ ചെയ്യുന്നത്? ആ ഇന്ദ്രിയങ്ങളിലും എന്താ പറയാ, ലൂസായി പോവാണ്. അപ്പൊ കുതിരകളൊക്കെ ഇഷ്ടം പോലെ ഓടാണ്. ആ ഇന്ദ്രിയങ്ങൾ തോന്നിയ വഴിക്ക് ഓടാണ്. അങ്ങനെ ആകുമ്പോ എന്താണ്? ആ മനസ്സ് അഴിച്ചുവിട്ട പോലെ ആയി. അപ്പൊ എന്താണ്? ഈ ബുദ്ധിക്ക് വളരെ ബുദ്ധിമുട്ടാവും ആ മനസ്സിനെ നിയന്ത്രിക്കാൻ. ആ മനസ്സിനെ നിയന്ത്രിക്കാൻ ബുദ്ധിക്ക് ബുദ്ധിമുട്ടാവുമ്പോ അതിൽ യാത്ര ചെയ്യുന്ന ആത്മാവ് പേടിച്ചിരിക്കുകയാണ്. അതിന് ബുദ്ധിമുട്ടായി. അപ്പൊ ആ ശരീരത്തിൽ അതിന് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ ആ രഥം തോന്നിയ വഴിക്ക് ഓടി ആ രഥത്തിന് നാശം സംഭവിക്കുകയാണ്. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ നേരെ മറിച്ച് ഇപ്പോ അർജുനനെ നമുക്ക് ആലോചിക്കാം. ഇപ്പൊ ഇവിടെ ഈ രഥത്തിൽ ആരിരുന്നു? അർജുനൻ ഇരിക്കുകയാണ്. അർജുനന്റെ സാരഥിയായിട്ട് കൃഷ്ണൻ ഇരുന്ന് കഴിഞ്ഞാൽ എന്താണ്? കൃഷ്ണൻ നമ്മുടെ മനസ്സിനെ മുറുകി പിടിക്കും. മനസ്സിനെയൊക്കെ മുറുകി പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്താണ്? നിയന്ത്രണത്തിൽ ഉണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ അർജുനന്റെ ജയം അതാണ്. കാരണം കൃഷ്ണനെ ഒരു സാരഥിയാക്കി, കൃഷ്ണനെ തേരാളിയാക്കി. അപ്പൊ നമ്മുടെ മനസ്സും അത് തന്നെയാ. നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ മനസ്സിനെ ബുദ്ധിയുടെ കയ്യിൽ കൊടുക്കണം. പക്ഷെ നമ്മൾ നേരെ ബുദ്ധിയുടെ കയ്യിൽ മനസ്സിനെ കൊടുത്തില്ല എങ്കിൽ നമ്മുടെ എല്ലാം സർവനാശവും സംഭവിക്കും. അത് ഈ ചിത്രത്തിലൂടെ പറഞ്ഞു തരാണ് ഭഗവാൻ. നമ്മൾ മനസ്സിലാക്കണം. ഈ ചിത്രം നന്നായി നമുക്ക് മനസ്സിലാവും. അതായത് ഇന്ദ്രിയങ്ങൾ നിയന്ത്രണത്തിൽ വരണമെങ്കിൽ ആ ഇന്ദ്രിയത്തിന്റെ നിയന്ത്രണം ഏതാണ്? മനസ്സ്. ആ മനസ്സ് ബുദ്ധിയുടെ കയ്യിലുണ്ടാവണം. അപ്പൊ ആത്മാവ് സുഖമായി ഈ ശരീരത്തിൽ സഞ്ചരിക്കും. അല്ലെങ്കിൽ എല്ലാം നാശത്തിലേക്കായിരിക്കും പോകുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാं പാവनेഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय। श्रील प्रभुपाद की जय। श्रील गुरुदेव की जय। हरे कृष्णा हरे कृष्णा. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം.